कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे हरे राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे हरे राम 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 हरे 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 कृष्ण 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 हरे हरे राम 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 हरे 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 कृष्ण कृष्ण हरे हरे राम राम हरे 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 कृष्ण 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 हरे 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 राम राम हरे हरे कृष्ण कृष्ण हरे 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 राम राम हरे हरे कृष्ण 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 हरे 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 राम राम हरे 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 कृष्ण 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 हरे हरे राम राम हरे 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 कृष्ण हरे कृष्ण प्रणामം എല്ലാവർക്കും हरे പ്രണാമം ഹരേ കൃഷ്ണ प्रणाम प्रभु जी ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം നമുക്ക് പ്രാർത്ഥനയിലേക്ക് കടക്കാം ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരേത നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദീനതാരിണം ശ്രീചൈതന്യമീശ്വരം ജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാഘയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തദാതി സഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിധം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹനലളിത ശ്രീവിശാഖാനിം താംസ ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജലപദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ നമസ്തേ സാരസ്വതേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ പ്രഭാതിക്ക് ജയ ഗുരുദേവ് കി ജനത് കോടി വൈഷ്ണവ ഭക്തർക്ക് ജയ് ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം അപ്പൊ നമ്മള് ഹരേ കൃഷ്ണ നമ്മളിന്ന് ഒന്നാമത്തെ ശ്ലോകം തൊട്ടല്ലേ ഒന്നാമത്തെ ശ്ലോകം അല്ലേ 9 ഹരേ കൃഷ്ണ ഞാൻ പറഞ്ഞു കേൾക്കുന്നില്ലേ മൂന്നാമത്തെ അല്ലേ എത്രയാമത്തെ മൂന്നാമത്തെ ആണ് അല്ലേ ഹരേ കൃഷ്ണ ഓക്കെ മൂന്നാമത്തെ ഹരേ കൃഷ്ണ ഓക്കെ ഓം നമോ ഭഗവതേ വാസുദേവായ പിന്നെ എല്ലാവരോടും ഒരു റിക്വസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടൈമിന് തന്നെ കയറാൻ നോക്കാം നമ്മള് പിന്നെ വീഡിയോ ഓൺ ചെയ്യാൻ പറ്റുന്നവരൊക്കെ വീഡിയോ ഓൺ ചെയ്യുക ഹരേ കൃഷ്ണ പിന്നെ സ്റ്റാർട്ടിങ് നാമം ജപിക്കുമ്പോൾ ആരെങ്കിലും ഒരാൾ നാമം ജപിക്കുമ്പോൾ അതിനൊരു 5 മിനിറ്റ് മുന്നേ കയറാം അപ്പൊ ആ 5 മിനിറ്റെങ്കിലും നമ്മൾ നാമം ജപിക്കുക അതിനും കൂടി തന്നെ ഒരു 5 മിനിറ്റ് മുന്നേ കയറി കഴിഞ്ഞാൽ നാമം ജപം നമ്മൾ സ്റ്റാർട്ടാവും അപ്പൊ ഒരു 5 മിനിറ്റെങ്കിലും നമ്മൾ ഭഗവാന്റെ നാമം ജപിച്ചിരിക്കണം 3 കാര്യമാണ് ഒന്ന് വീഡിയോ ഓൺ ചെയ്യാൻ പറ്റുന്ന വീഡിയോ ഓൺ ചെയ്യുക ടൈമിന് ക്ലാസ്സിൽ കയറുക ഒരു 5 മിനിറ്റ് ക്ലാസ് മുന്നേ നാമം ജപിക്കുക ഹരേ കൃഷ്ണ നമ്മൾ ചെയ്യണം
അല്ലാതെ അടുത്തത് ആ ശ്ലോകം തന്നെ അതാണ്. ഓം നമോ ഭഗവതേ വാസുദേവ. അപ്പൊ മൂന്നാമത്തെ ശ്ലോകം പറഞ്ഞ അശ്രദ്ധാന പുരുഷ ധർമ്മശാസ്യ പരന്തപ അപ്രാപ്യമാ നിവർത്തന്റെ മൃത്യു സംസാര വർമ്മനി. ഈ ഭക്തിയുത സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് എന്നെ പ്രാപിക്കാനാവില്ല. ഹേ ശത്രുജ്ഞ, അതുകൊണ്ട് അവർ ഈ ഭൗതിക ലോകത്തിലെ ജനന മരണങ്ങളുടെ വഴിയിലേക്ക് വീണ്ടും വീണ്ടും എത്തുന്നു. അപ്പൊ ഭക്തി ഇല്ലാതെ നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ ഭഗവാൻ പറഞ്ഞു തരുന്ന ഭക്തി എന്താണെന്ന് അത് ഗ്രഹിക്കാനുള്ള ശക്തി നമുക്ക് ലഭിക്കില്ല. അങ്ങനെ വരുമ്പോ ആ ശക്തി, ആ ഗ്രഹണ ശക്തി ഇല്ലാത്ത കാരണം നമുക്കത് മനസ്സിലായില്ലെങ്കിൽ നമ്മൾ എന്താ സംഭവിക്കുന്ന അടക്കം നമുക്ക് പറഞ്ഞിട്ടുണ്ട്. ഈ വീണ്ടും നമ്മൾ ഈ ജനന മരണ ചക്രത്തിലേക്ക് നമ്മൾ ഇങ്ങനെ വീണുകൊണ്ടിരിക്കും. നമ്മൾ ജനിക്കും, വീണ്ടും മരിക്കും. ഇതിങ്ങനെ ടൈം പാസ് പോലെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക എന്ന് പറയുന്നത്. അപ്പൊ കൃഷ്ണൻ പരമപുരുഷൻ, അപ്പൊ ഭഗവാൻ പരമപുരുഷൻ എന്നുള്ള വിശ്വാസം നമ്മളിൽ അടിയുറച്ച് ഉണ്ടാവണം. അതിനുള്ള സ്റ്റെപ്പുകളാണ് ശരിക്കും ഭക്തിയുത സേവനം എന്ന് തന്നെ പറയുന്നത്. നമ്മൾ അതിങ്ങനെ ഗ്രാജുവലായിട്ട് കൂട്ടിക്കൊണ്ടുവരണം. നമ്മൾ ഒറ്റയടിക്ക് നമുക്ക് അതിലേക്ക് എത്തില്ല. അത് പിന്നീട് പറയാം. എൻ്റെ പോയിന്റ് ഉണ്ട്. ബേസിക് ആയിട്ട് ഭഗവാനെ ഭക്തിപൂർവ്വം സേവിക്കുന്നവരൊഴികെ മറ്റാർക്കും അവിടുത്തെ യഥാർത്ഥം അറിയാൻ കഴിയില്ല. അപ്പൊ ഭഗവാനെ സേവിക്കാത്തിടത്തോളം കാലം ഭഗവാൻ എന്താണെന്ന് നമുക്ക് അറിയാൻ കഴിയില്ല എന്ന് പറയുന്നത്. ഒരിക്കലും നമുക്ക് ഭഗവാനെ അറിയണമെങ്കിൽ ഭഗവാനെ സേവിക്കാതെ, അല്ലാണ്ട് ഭഗവാൻ അല്ലാതെ എനിക്ക് അറിയാം എന്നുള്ള ചിന്താഗതിയൊക്കെ തെറ്റാണ്. ഭഗവാനെ സേവിച്ചാൽ മാത്രമേ നമുക്ക് ഭഗവാനെ അറിയാൻ കഴിയുള്ളൂ. ബ്രഹ്മസാക്ഷാത്കാരത്തിന്റെ പരമ കാഷ്ഠയാണ് ഏതാണ്? പരമകാഷ്ഠ എത്ര? കൃഷ്ണൻ. അപ്പൊ ബ്രഹ്മസാക്ഷാത്കാരം എന്ന് പറയുന്നത് അല്ലെ, നമ്മൾ പറഞ്ഞു പലതരം സാക്ഷാത്കാരങ്ങളുണ്ട്. ഭക്തിയിൽ പല രീതിയിലും നമ്മൾ പല പല സ്റ്റെപ്പുകളിലേക്ക് കയറാം. അതിന് ഏറ്റവും അൾട്ടിമേറ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞത് ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. കൃഷ്ണ, എന്റെ സൗണ്ട് ക്ലിയർ ആവുന്നുണ്ടോ? കട്ടാവുന്നുണ്ടോ? ശബ്ദം കട്ടാവുന്നുണ്ടോ? ക്ലിയർ ആണ്. നേരത്തെ കട്ടായിട്ടുണ്ടായിരുന്നോ? സൗണ്ട് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ ഓക്കെ. എന്തെങ്കിലും പറയണം കേട്ടാ. ഹരേ കൃഷ്ണ. അപ്പൊ സർവ്വകാരണങ്ങൾക്കും കാരണഭൂതനായ സർവ്വവ്യാപിയായ കൃഷ്ണൻ അചിന്ത്യങ്ങളും ദിവ്യങ്ങളുമായ ഗുണങ്ങളുടെ പ്രഭാവം, ഐശ്വര്യം, യശസ്, ശക്തി, സൗന്ദര്യം, ജ്ഞാനം, ത്യാഗം എന്നിവയിലെ കുറച്ചെങ്കിലും അറിയാൻ അവിടുത്തെ ശുദ്ധ ഭക്തന്മാർക്കേ അറിയുള്ളൂ. അപ്പൊ ഭഗവാന്റെ ഐശ്വര്യങ്ങൾ, ഭഗവാന്റെ 6 വിഭൂതികൾ നമുക്ക് വേണമെങ്കിൽ പറയാം. ഈ 6 കൂടി ചേർന്നതാണ് ഭഗവാൻ എന്ന് പറയുന്നത്. അപ്പൊ അതിൽ ഐശ്വര്യം, യശസ്, ശക്തി, സൗന്ദര്യം, ജ്ഞാനം, ത്യാഗം, ഇതിന്റെ ഭഗവാന്റെ ഇത്രയും കാര്യങ്ങളിലെ ഏതെങ്കിലും ഒന്നിന്റെങ്കിലും കുറച്ചെങ്കിലും അറിയുന്നത് ഭക്തന്മാർക്ക് മാത്രമേ അറിയാനുള്ളൂ. അല്ലാത്തവർക്ക് അറിയാൻ കഴിയില്ല. സ്ഥൂലേന്ദ്രിയം കൊണ്ട് കൃഷ്ണനെ അറിയാൻ ആർക്കും സാധ്യമല്ല. അതാണ് നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത്. നമ്മളെ സ്ഥൂലേന്ദ്രിയങ്ങൾ എന്ന് പറയുമ്പോ അതിൽ മനസ്സടക്കം പെട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്. സ്ഥൂലേന്ദ്രിയത്തിൽ മനസ്സടക്കം പെട്ട്, സ്ഥൂലം എന്ന് പറയുമ്പോൾ അതില് സൂക്ഷ്മേന്ദ്രിയം എന്ന് പറയും. എന്നിരുന്നാലും ഭൗതികമായിട്ടുള്ള വസ്തുക്കൾ കൊണ്ട് ഒരിക്കലും ഭഗവാൻ അറിയാൻ പറ്റില്ല. നമ്മൾ സ്ഥൂലേന്ദ്രിയം ശരിക്കും ഭൗതികതയായി. മറ്റേത് എന്താണ്? നമുക്ക് മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം എന്നൊക്കെ പറയുമ്പോൾ എന്താണ്? അത് ശരിക്കും ആത്മീയത അല്ല. അത് എന്നാൽ ഭൗതികത്തിൽ നിന്ന് മാറി നിൽക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പൊ പരിപൂർണ അവസ്ഥയിൽ എത്തണമെങ്കിൽ എന്താ? പരിപൂർണ അവസ്ഥ എന്ന് പറഞ്ഞ് ഇതൊന്നും ഭഗവാൻ അറിയില്ല. ഭഗവാൻ അറിയുന്ന ആത്മാവ് കൊണ്ട് തന്നെ അറിയാൻ പറ്റുള്ളൂ. ആ മൂലസ്വരൂപത്തിൽ കൂടിയാണ് ഭഗവാനെ അറിയാൻ കഴിയും. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. സ്ഥൂലേന്ദ്രിയം കൊണ്ട് കൃഷ്ണ അറിയാൻ സാധിക്കും. പ്രേമപൂർവ്വമായി സേവിക്കുന്ന ഒരു കരുണ തോന്നി അവിടത്തെ അവർക്ക് സ്വയം തന്നെ വെളിപ്പെടുന്നു. അപ്പൊ നമുക്ക് നമ്മുടെ ഇന്ദ്രിയം കൊണ്ട് നമുക്ക് കാണാൻ കഴിയുന്നത് തന്നെ ഭഗവാന്റെ കരുണ കൊണ്ടായിരിക്കുന്നു. അതല്ലാതെ നമ്മളെ കണ്ണുകൊണ്ടോ അല്ല മറ്റുള്ള ചെവി കൊണ്ടോ ഒന്നും കൊണ്ട് നമുക്ക് ഭഗവാനെ അറിയാൻ കഴിയില്ല എന്ന് ക്ലിയർ ആയിട്ട് പറഞ്ഞു തരണം. ഓക്കെ, അടുത്ത ശ്ലോകം. മയാ തദമിദം സർവം ജഗത്തവ്യക്തമൂർത്തിനാമസ്താനി സർവഭൂതാനി നാചേഹം തേഷവസ്ഥിതഃ. അവ്യക്തമായ രൂപത്തിൽ ഞാൻ പ്രപഞ്ചമെമ്പാട് വ്യാപിച്ചു നിൽക്കുന്നു. സർവഭൂതങ്ങളും എന്നിലാണ്, ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഭഗവാൻ എന്താണെന്ന് ഭഗവാൻ ഒന്നും കൂടെ നമുക്ക് പറഞ്ഞു തരുന്നതാണ്. ഭഗവാൻ എങ്ങനെയാണ് ഈ ലോകത്തിൽ നിലനിൽക്കുന്നത്? ഈ അവ്യക്ത രൂപത്തിൽ. അപ്പൊ രൂപമില്ലാത്ത അവസ്ഥയിൽ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കാണ് ഭഗവാൻ എന്ന് പറയുന്നത്. എന്താ പറയുന്നത്? അപ്പൊ എന്തുകൊണ്ടാണ്? എല്ലാ ഭൂതങ്ങളും, സർവഭൂതങ്ങളും, എല്ലാ ജീവജാലങ്ങളും എല്ലാതും എന്നിലാണ്. അപ്പൊ അതാണ് ഞാൻ പറയും, ഞാൻ എന്ന് പറയുമ്പോൾ, അത് ഭഗവാൻ എന്ന് പറയുമ്പോൾ എല്ലാതും കൂടി അടങ്ങിയതാണ്.
അതിന് നമ്മൾ ഇൻഡയറക്റ്റ് ആയിട്ട് ബ്രഹ്മം എന്ന് പറഞ്ഞു. നമുക്ക് പറയില്ല, നമ്മൾ കാണുന്നതും കാണാത്തതും എല്ലാം കൂടെ ഒന്നിച്ച് ബ്രഹ്മം എന്ന് പറയാൻ്റെ പോയിന്റ്സ് അതാണ്. കാരണം അതിന്റെ ഉള്ളിലാണ് നമ്മളെല്ലാം നിൽക്കുന്നത്. അപ്പൊ അത് എന്താണ്? അത് ഭഗവാൻ. അതെന്താണ്? അത് ബ്രഹ്മമാണ്. അവയിലല്ല ഞാൻ സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പ്രപഞ്ചത്തിലല്ല ഞാൻ സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ അതിന്റെ അപ്പുറത്താണ്. അപ്പൊ അപ്പുറത്തെന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ കുറച്ചാണ്ട് നീങ്ങി നിൽക്കുന്നല്ല, അതിന്റെ അപ്പുറത്താണ്. അതൊന്നും മനസ്സിലാക്കാനുള്ള ചിന്താശക്തി നമുക്കില്ല. പക്ഷെ എന്താണ്? ഭഗവാൻ സൃഷ്ടിച്ചാലും ഭഗവാന്റെ ശക്തിയിലാണ് ഈ ലോകം പ്രപഞ്ചം നിൽക്കുന്നതെന്നും അതിലുള്ള എല്ലാ ജീവജാലങ്ങളും ഭഗവാന്റെ ശക്തിയിലുള്ളതാണെന്നും ഭഗവാന്റെ നിയന്ത്രണത്തിലുള്ളതാണെന്നും. പക്ഷെ എന്താണ്? ഇതൊന്നും ഭഗവാന് ബാധിക്കുന്ന കാര്യമല്ല. അതാണ് നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. പിന്നെ ഭഗവാൻ പ്രപഞ്ച സൃഷ്ടിക്ക് വേണ്ടി കൃഷ്ണൻ പൂർണ്ണ രൂപവിസ്താരം 3 വിഷ്ണു രൂപങ്ങൾ കൈക്കൊള്ളുന്നു. അപ്പൊ ഈ പ്രപഞ്ചം ഉണ്ടാക്കിയത് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലേ, 3 വിഷ്ണുമാരെ പറ്റി പറയുന്നുണ്ട്. അപ്പൊ ആ 3 വിഷ്ണുമാരെ പറ്റി അപ്പൊ ഓരോ വിഷ്ണുവിനും ഓരോ റൂൾസുകൾ, ഓരോ കാര്യങ്ങൾ കൊടുത്ത് അതിനനുസരിച്ച് പ്രപഞ്ചം സൃഷ്ടിക്കുകയാണ് ചെയ്തത്. ഭഗവാൻ അപ്പോഴും മുന്നിൽ, അപ്പതിലൊക്കെ പിറകിലാണ്. മായാജാലക്കാരനാണ് അല്ലെ, എല്ലാത്തിന്റെ പിറകില് ഭഗവാനാണ്. ഓരോ പ്രപഞ്ചത്തിനും വൈവിധ്യം നൽകിക്കൊണ്ട് അവയിൽ ഉൾപ്പോകുന്ന ഗർഭോദാശായ വിഷ്ണുവാണ് രണ്ടാമത്തെ മൂർത്തി. അപ്പൊ ആദ്യത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ആദ്യത്തെ മൂർത്തി എന്ന് പറഞ്ഞാൽ കാരണോദാശായ വിഷ്ണു. അതായത് ഭഗവാന്റെ പുരുഷാവതാരങ്ങളിൽ ആദ്യത്തെ അവതാരം എന്ന് പറയുന്നത് കാരണോദാശായ വിഷ്ണുവാണ്. ആ കാരണോദാശായ വിഷ്ണുവിൽ നിന്നാണ് ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാവുന്നത്. പിന്നെ ഓരോ ബ്രഹ്മാണ്ടത്തിനും ഉൾപ്പൂകിയിട്ട് അവിടെ വൈവിധ്യം നൽകുന്നത് ഏതാണ്? അത് ഗർഭോദാശായ വിഷ്ണുവാണ്. മൂന്നാമത്തേത് മൂർത്തി ക്ഷീരോദാശായ വിഷ്ണു എന്ന് പറഞ്ഞത് എന്താണ്? എല്ലാ ജീവജാലങ്ങളുള്ളില് പരമാത്മാവായിട്ട് നമ്മുടെ ആത്മാവ്, നമ്മുടെ ജീവാത്മാവ് കൂടെ പരമാത്മാവ് ഉണ്ടെന്ന് പറയുന്നുണ്ട് അല്ലെ. ആ പരമാത്മാവാണ് അത് ക്ഷീരോദാശായ വിഷ്ണു എന്ന് പറയുന്നത്. ആ പരമാത്മാവാണ് എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നത്. അപ്പൊ ഭഗവാൻ എല്ലാം നിയന്ത്രിക്കുന്നത്. നമ്മൾ അതിന് മനസ്സിലാക്കേണ്ടത്, നമ്മുടെ പരമാത്മാവ് എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ തന്നെ ഒരു ശക്തിയായ ക്ഷീരോദാശായ. ആ ക്ഷീരോദാശായുടെ രൂപം നോക്കിക്കഴിഞ്ഞാല് അത് ചതുർഭുജ ബാഹുവായിട്ടുള്ള ശരിക്കും നാരായണനാണ്. അപ്പൊ നാരായണനാണ് ശരിക്കും നമ്മൾ ഉള്ളിലുള്ളത്. ഈ ഗർഭോദാശായ വിഷ്ണു തന്നെ നമ്മൾ വേറെ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം. അതായത് ദേവന്മാർക്ക് ഇപ്പൊ നമ്മളെ ലോകത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ അപ്പൊ നമുക്കറിയാം, ദേവന്മാരും ബ്രഹ്മാവും കൂടി ചെന്നിട്ട് ക്ഷീരോദാശായ വിഷ്ണു പാലാഴിയുടെ അപ്പുറത്ത് നിന്നിട്ട് അല്ലെ, നമുക്കറിയാം ക്ഷീരസമുദ്രത്തിന്റെ ഇപ്പുറത്ത് നിന്നിട്ടാണ് അവർ പ്രാർത്ഥിക്കുക. ആരെ? ഭഗവാനെ പ്രാർത്ഥിക്കുക. എന്നിട്ടാണ് ഭഗവാൻ ഓരോ കാര്യങ്ങൾ പിന്നെ ബ്രഹ്മാവിന് കൊടുക്കുന്നത്. അപ്പൊ ക്ഷീരോദാശായ എന്താ പറയാ, സമുദ്രം, അതിന് ക്ഷീരോദാശായ വിഷ്ണു എന്ന് തന്നെ പറഞ്ഞത്. അപ്പൊ ക്ഷീരോദാശായ സമുദ്രത്തിന്റെ പിറകിൽ നിന്നിട്ട് ഇപ്പുറത്ത് അക്കരയിൽ നിന്നിട്ട് ആ സമുദ്രത്തിലുള്ള ക്ഷീരോദാശായ വിഷ്ണുവിനോട് പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. മെയിനായിട്ട് കൃഷ്ണനായിട്ട് ഇപ്പോൾ ഒരു ബന്ധമില്ല, കാരണോദാശായ വിഷ്ണുവായിട്ടും ബന്ധമില്ല, ഗർഭോദാശായ വിഷ്ണുവൊക്കെ ബന്ധമില്ല. അപ്പൊ ഓരോ ബ്രഹ്മാണ്ടത്തിനുള്ളിലും, അത് നമ്മൾ വിഷ്ണു ലോകം എന്ന് പറഞ്ഞിട്ടുണ്ടാവും. വിഷ്ണു ലോകം എന്ന് പറഞ്ഞപ്പോൾ ഓരോ ബ്രഹ്മാണ്ടത്തിലും ഭഗവാന്റെ തന്നെ ഒരു ലോകമുണ്ട്. ആ ലോകത്തിലാണ് വിഷ്ണു ഉള്ളത്. അതായത് കുറച്ചും കൂടെ സിംപ്ലിഫൈ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാല്, ഇപ്പൊ അമേരിക്കൻ എംബസി ഇന്ത്യയിൽ ഉണ്ടാവും അല്ലെ, അമേരിക്കൻ എംബസി ഇന്ത്യയിൽ ഉണ്ടാവും. അപ്പൊ അമേരിക്കയിലേക്ക് എന്തെങ്കിലും കാര്യങ്ങൾ പറയണമെങ്കിൽ എന്താണ് ചെയ്യാ? നമ്മൾ അമേരിക്കയിൽ നേരിട്ട് പോകാണ്ട് അമേരിക്കയിലുള്ള അമേരിക്കൻ എംബസിനോട് ചെന്നിട്ട് കാര്യങ്ങൾ പറയും. അതെന്താണ്? ആ എംബസിയാണ് അമേരിക്കനോട് കാര്യങ്ങൾ പറയുന്നത് എന്ന് പറഞ്ഞ പോലെയാണ് നമ്മള് ബ്രഹ്മാവടക്കം ഭഗവാനായിട്ട് കണക്ഷൻ ഇല്ലപ്പോഴും ബ്രഹ്മാവടക്കം എന്തെങ്കിലും കാര്യങ്ങൾ വരുമ്പോഴേ ആരോട് ചെന്ന് പറഞ്ഞ്? ക്ഷീരോദാശായ വിഷ്ണുവോട് ചെന്ന്. അതാണ് ആ വിഷ്ണു ലോകം. ഒരേ ബ്രഹ്മാണ്ടത്തിൽ ഒരു വിഷ്ണു ലോകം ഉണ്ടാവും. അവിടെ ചെന്ന് പറഞ്ഞതിന് ശേഷമാണ് ആ കാര്യങ്ങൾ എവിടേക്ക് പോണത്? ഭഗവാന്റെ അടുത്തേക്ക് പോയിട്ട് മറ്റുള്ള അവതാരങ്ങൾ എടുക്കണോ എന്നുള്ള കാര്യം. ശരിക്കൊരു പറയില്ലേ, ഒരു സ്ട്രക്ചർ ഉണ്ട് ഇതിന്, അതിൽ കൂടിയാണ് പോണത്. അപ്പൊ ആ വിഷ്ണു ക്ഷീരോദാശായ വിഷ്ണു എന്ന് പറഞ്ഞാണ് ഞാൻ. അപ്പൊ ഭഗവത് ഇച്ഛകളിൽ ഒന്നിൽ ക്ഷണികമായ ഒരു ആവിർഭാവം മാത്രമാണ് ഈ ഭൗതിക ലോകം. അത് നമുക്കറിയാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൗതിക ലോകം എന്ന് പറയുന്നത് വളരെ കുറച്ച് സമയമുള്ളല്ലേ ഭഗവാനെ വെച്ച്. ഭഗവാന്റെ ഒരു ശ്വാസത്തിന്റെ സമയമുള്ള ഈ ഭൗതിക ലോകം തന്നെ പറയുന്നത്. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്നിവയെ പഞ്ചഭൂതങ്ങൾ എന്ന് പറയുന്നു. ഇവയാണ് 5 ഇന്ദ്രിയ വിഷയങ്ങൾ ഉൾക്കൊള്ളുന്നത്. ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം എന്നിവയുടെ പ്രത്യക്ഷമായ ഈ മഹാഭൂതങ്ങൾ. അപ്പൊ പഞ്ചഭൂതം, അതായത് ശരിക്കും പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, വേറെ രീതിയിൽ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാല് അത് പിന്നീട് വരാം, അതിപ്പോ ഞാൻ പറയാം. എന്നാലും ജസ്റ്റ് ഒന്ന് പറയാം. അതായത് നമ്മള് 25
നമ്മളെ പ്രപഞ്ചത്തെ മുഴുവനായിട്ട് എടുത്തു പറഞ്ഞ് 25 ഘടകങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ടെന്ന് പറയണം. അപ്പൊ 25 ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞതിൽ വരുന്നതാണ് പഞ്ചഭൂതങ്ങളും പിന്നെ പഞ്ചേന്ദ്രിയങ്ങളും അങ്ങനെ കണക്ക് കൂട്ടിട്ട് 25 എണ്ണം വരും. പിന്നെ 26ാമത്താണ് ജീവാത്മാവ്, 27ാമത്താണ് പരമാത്മാവ്. ഇങ്ങനെയാണ് ഭൗതിക പ്രകൃതി എന്നുള്ള ഒരു പവർ നിൽക്കുന്നത്. അപ്പൊ അതിൽ വരുന്നതാണ് ഇപ്പൊ ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. അതെന്തിനായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്നത്? സ്പർശം, രൂപം, രസം, ഗന്ധം എന്നിവയുടെ പ്രത്യക്ഷ ഭാവങ്ങളാണ് ഈ മഹാഭൂതങ്ങൾ. ഇതൊക്കെ ഇന്റർലിങ്ക് ആണെന്ന് മാത്രം നമ്മൾ മനസ്സിലാക്കാം. ഭഗവാൻ കൃഷ്ണന്റെ രൂപവിസ്തരണമായി ഈ 3 വിഷ്ണുമൂർത്തികളെ ആഭിമുഖ്യത്തിലാണ് നടക്കുന്നത്. ഈ മൂർത്തികളെ അവതാരങ്ങൾ എന്ന് പറയുന്നു. അപ്പൊ ഭഗവാന്റെ ഈ വിസ്തരണങ്ങളാണ് ഈ 3 വിഷ്ണുക്കാര്, അല്ലെ, വിഷ്ണുമാര്. അപ്പൊ നമ്മൾ ഈ പറയുന്നത് ഈ സൃഷ്ടി, സ്ഥിതി, സംഹാരം ഇതെല്ലാതും ചെയ്യുന്നത് നേരിട്ട് ഭഗവാനല്ല, ഭഗവാന്റെ തന്നെ രൂപവിസ്തരണങ്ങളായ വിഷ്ണുമൂർത്തിയിൽ കൂടിയാണ് ഈ കാര്യങ്ങളെല്ലാം നടക്കുന്നത്. അപ്പൊ എത്ര ദൂരത്തിലാണ് ഭഗവാൻ എന്ന് ആലോചിച്ച്. ശ്രീകൃഷ്ണനെ കിട്ടാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്, ഭഗവാനിനെ കിട്ടാൻ അതിനേലൊക്കെ താഴ്ത്തത് എത്ര താഴ്ത്താണ് നമ്മൾ വിഷ്ണു രൂപം. നമ്മ പറയുന്ന ഈ ഗർഭോദായശായ വിഷ്ണുവാണ്. ഇപ്പൊ എവിടെ ഉള്ളത്? നമ്മളെ തിരുവനന്തപുരത്തുള്ള തിരുവനന്തപുരം ക്ഷേത്രത്തിന് പത്മനാഭസ്വാമി ക്ഷേത്രം. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ അറിയാല്ലേ അല്ലെ, നാഭിയിൽ നിന്ന്. അപ്പൊ അത് നാഭിയിൽ നിന്നുള്ള താമര വരുന്നത് ഗർഭോദായശായ വിഷ്ണുവാണ്. അതിന് മുന്നത്തുള്ള കർണോദായശായ വിഷ്ണു അതില്ല. മാനസിക പ്രവർത്തനങ്ങളിൽ കൗതുകം കൊള്ളുന്ന തത്വചിന്തകരും പൂർണ്ണമായി ജ്ഞാനം നേടാനാവാതെ ഏതൊന്നിന്റെയും മൂലകാരണമായി കൃഷ്ണനെ അറിയാത്തത് കൊണ്ടാണ്. അപ്പൊ എല്ലാത്തിന്റെ കാരണങ്ങൾക്ക് കാരണം ഭഗവാനാണ്. അതറിയാത്തത് കാരണമാണ് ഇവരിങ്ങനെ ഒന്നിൽ നിന്ന് ഒന്നിലേക്ക് ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കുന്നു പറയുന്നത്. ആ സത്യം മനസ്സിലാക്കാൻ പറ്റിയില്ല പെട്ടെന്ന്. അതിന് പല കാര്യങ്ങളും, അതായത് സത്യയുഗത്തില് അത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ സത്യയുഗം നമുക്ക് അറിയാം അല്ലെ, ആ കാലഘടന അറിയാലോ. കലിയുഗത്തിൽ എത്ര കാലം വരെയാണ് ജീവിതം മനുഷ്യന്റെ? 100 വയസ്സ് അല്ലേ? അതിന് മുന്നത്ത് ദ്വാപരയുഗം 1000. അതിന് മുന്നേ ത്രേതയുഗം 10,000. അതിന് മുന്നത്തുള്ള സത്യയുഗത്തില് 1,00,000. അങ്ങനെയാണ് കാലഘടന വരുന്നത്. അപ്പൊ ആ സമയത്ത്, അതായത് ധാന്യയുഗത്തിൽ, അതിന് ആ സമയത്ത് നമ്മളായ 4 സ്റ്റെപ്പുകൾ വരുന്നത്. ആദ്യത്തെ കാലഘട്ടം സത്യയുഗത്തില് എന്താണ്? സത്യയുഗത്തിന്റെ ധർമ്മം എന്താണ്? സത്യയുഗത്തിൽ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ എന്തായിരുന്നു? യജ്ഞല്ല. യജ്ഞ ഏതിലാ വരുന്നത്? ത്രേതായുഗത്തില്. അവിടെ ഏതാണ്? ധ്യാനയോഗം അല്ലേ? ധ്യാനം ചെയ്യണം അല്ലെ, തപസ് ആ ലെവലുള്ളത്. രണ്ടാമത്തെ യജ്ഞ. മൂന്നാമത്തത് ദ്വാപരയുഗത്തില് എന്താണ്? വിഗ്രഹാരാധന അല്ലെ? ദ്വാപരയുഗത്തിൽ വിഗ്രഹാരാധന. ഇതിലോ കലിയുഗത്തില് നാമസങ്കീർത്തനം. അപ്പൊ 4 യുഗത്തിന് 4 ധർമ്മങ്ങളുണ്ട്. ഒന്നാമത്തെ യുഗത്തിന്റെ എന്താണ്? തപസ്സുണ്ടെങ്കിൽ, രണ്ടാമത്തേതില് യജ്ഞം, മൂന്നാമത്തേല് വിഗ്രഹാരാധന, നാലാമത്തേല് നാമയജ്ഞം എന്ന് പറയുന്നത്. അപ്പൊ ആദ്യത്തെ യുഗത്തില്, ആ സത്യയുഗത്തില്, ആ സമയത്ത് മഹർഷിമാര് 10,000 വർഷത്തോളൊക്കെ തപസ് ചെയ്തിരുന്നു. സത്യയുഗത്തിന് തന്നെയല്ലേ കൃതയുഗം എന്ന് പറയുന്നത് അല്ലേ? അതെ. അപ്പൊ സത്യയുഗത്തില് തപസ് ചെയ്തിരുന്ന സമയം എന്ന് പറഞ്ഞത് 10,000 വർഷങ്ങളൊക്കെ ആയിരുന്നു. അത്രയും സമയം തപസ്സിന് വേണ്ടി മാറ്റിവെച്ചിരുന്നത്. അപ്പൊ അതാണ് അതിന്റെ പ്രത്യേകത. അപ്പൊ ഓരോ കാലഘട്ടത്തിന്, ഓരോ യുഗങ്ങൾക്ക് അനുസരിച്ചും ഓരോ രീതികൾ ഉണ്ടായിരുന്നു. അതാണ് പറഞ്ഞത്, അത്രയും സമയം അത്രയും ധ്യാനിച്ചാലോ ഭഗവാനെ പ്രത്യക്ഷനാക്കാനോ ഭഗവാന്റെ കാര്യങ്ങൾ മനസ്സിലാക്കാനോ പറ്റുള്ളൂ. അതൊന്നും കലിയുഗത്തിൽ ഇത് നടക്കില്ല എന്ന് പറഞ്ഞത് നമുക്ക്. അപ്പൊ കലിയുഗത്തിൽ നടക്കുന്ന ഒരേ കാര്യം നമുക്ക് നാമജപം മാത്രമാണ്. ഓക്കെ, അടുത്ത ശ്ലോകം. ഒരു സെക്കൻഡ് കേട്ടോ, ടൈപ്പ്.
ഓക്കെ. ഞാൻ ശ്ലോകം ഇത് മാറിപ്പോ നിങ്ങൾ ആരും പറഞ്ഞില്ല. ഞാൻ 7th ഡിസ്കസ് ചെയ്തോണ്ടിരുന്നത്. ഇപ്പോഴും ഞാൻ ഓപ്പൺ ചെയ്തപ്പോൾ 9 എന്ന് പറഞ്ഞ 7th ചാപ്റ്ററിനാണ് ഞാൻ ഡിസ്കസ് ചെയ്തിരുന്നത്. ആരൊന്നും പറഞ്ഞില്ല. അത് അറിയാമായിരുന്നു, പക്ഷെ പറഞ്ഞിട്ട് അതായത് പ്രഭുജി അത് പറയണം പ്രഭു. ഞാൻ വേറെ സ്ലൈഡ് എടുത്ത് അത് നോക്കി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ 7th ബുക്കിൽ കിട്ടുന്നേ ഇല്ലായിരുന്നു. നിങ്ങൾ ഇവിടെ ബുക്കിൽ കാണുന്നില്ല. അത് അറിയാമായിരുന്നു. ഞാനിപ്പോ അത് കട്ടായി കാരണം രക്ഷപ്പെട്ട്. കാരണം ഞാൻ ബുക്കിലെ ശ്ലോകം, കാരണം സ്ലൈഡിൽ കുറച്ച് വേരിയേഷൻസ് ഉണ്ടാവും, ചിലപ്പോ ടൈപ്പ് മിസ്റ്റേക്ക് ഉണ്ട്. അപ്പൊ അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടി ഞാൻ ബുക്ക് നോക്കിയിട്ടാണ് പറയുന്നത്. ബാക്കി കുറച്ച് ഞാൻ സ്ലൈഡിൽ നോക്കുള്ളൂ. കുറച്ച് കാര്യങ്ങള് കൊറേ നേരമായി ബുക്ക് മറിച്ച് നോക്കണം, കിട്ടുന്നില്ല. മാറ്റം വന്നോ വിചാരിച്ചു. ഞാൻ എന്തായാലും എനിക്കൊരു സംശയം തോന്നി. കാരണം ഇതിപ്പോ ഗർഭദശക വിഷ്ണു പറഞ്ഞതാണല്ലോ, പിന്നെ എന്താണ് ഈ സ്ലൈഡിൽ വന്നെന്ന് ആലോചിച്ചു. ഓക്കെ, ഞാനും വിചാരിച്ചു സ്ലൈഡ് നോക്കി പറയാ അതാ കിട്ടാത്ത വിചാരിച്ചു, കാണാത്ത വിചാരിച്ചു. കൊറേ നേരമായി അല്ലാതെ ഒരു മായായി തോന്നി അല്ലേ ശരിക്കും എന്റെ ബുക്കിൽ ഇല്ല വിചാരിച്ചു. രേഷ്ണ അപ്പൊ എന്നെ പറയണം, കുഴപ്പമില്ല, അന്ന് പറഞ്ഞാൽ മതി. പ്രബന്ധവും മിസ്റ്റേക്കുള്ള പോലെ തോന്നുന്നു പറഞ്ഞാൽ മതി. അപ്പൊ നോക്കിക്കൊണ്ട് ഓക്കെ. അപ്പൊ എന്തായാലും കഴിഞ്ഞ് കുഴപ്പമില്ല, സെയിം ആണ്, ഏകദേശം അതിന്റെ അർത്ഥം പറഞ്ഞു തന്നിട്ടുണ്ട്. നമുക്ക് മുന്നിലേക്ക് പോവാം. അപ്പൊ 5ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞത് നാച്ച മസ്താനി ഭൂതാനി പശ്യമയോഗമൈശ്വര്യം ഭൂതബൃന്നച്ച ഭൂതസ്ഥ മമാത്മഭൂത ഭാവന. ഇതിൽ പറഞ്ഞത് സൃഷ്ടിജാലങ്ങളൊന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നില്ല, എന്റെ യോഗ പ്രഭാവം നോക്കൂ. സർവഭൂതങ്ങളുടെയും പരിപാലകനും സർവ്വവ്യാപിയാണെങ്കിലും ഞാൻ ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഒരു അംശമല്ല, മറിച്ച് ഞാനാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനം. ഈ ശ്ലോകത്തിൽ ക്ലിയർ ആയിട്ട് പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാനും ഈ പ്രത്യക്ഷ പ്രപഞ്ചം രണ്ടാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. അല്ലാതെ എന്റെ ശക്തിയാണ്, അല്ലാതെ ഞാനാണ് പരിപാലിക്കുന്നതാണെങ്കിൽ കൂടിയും ഞാൻ ഇതിന്റെ ഒരു അംശമല്ല, ഭഗവാൻ ഇതിനായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നാണ് പറഞ്ഞു തരുന്നത്. അപ്പൊ അതിനൊരു എക്സാമ്പിൾ പറയണത് ഭൂഗോളത്തെ തോളിൽ ചുമന്നുകൊണ്ട് നിൽക്കുന്ന ഒരു അറ്റ്ലസ് ചിത്രം പലരും കണ്ടിരിക്കാം. ഭൂമണ്ഡലമാകുന്ന ഈ ഭാരം തോളിലെടുത്തുകൊണ്ട് അയാൾ തന്നെ ക്ഷീണിച്ചിട്ടുണ്ടെന്ന് തോന്നും. അപ്പൊ അങ്ങനെയല്ല ഭഗവാൻ ഇതിനായിട്ട് യാതൊരു ബന്ധവുമില്ല. അത്തരം രൂപമാണ് കൃഷ്ണന്റെ എന്ന് സങ്കല്പിച്ചുകൂടാ. എല്ലാം എന്നിൽ സ്ഥിതി ചെയ്യുന്നുണ്ടെങ്കിലും ഞാൻ അവയിലല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഭഗവാനിലല്ല അല്ലാതെ സ്ഥിതി ചെയ്യുന്നത്, പക്ഷെ ഭഗവാൻ അതിലല്ല. അത് കാരണം കൊണ്ട് ഭഗവാൻ ഇതിനായിട്ട് യാതൊരു ബന്ധവുമില്ല. ഗ്രഹവ്യൂഹങ്ങൾ അന്തരീക്ഷത്തിൽ ഒഴുകി നടത്തിയാണ്. അന്തരീക്ഷമാകട്ടെ ഭഗവത് ശക്തിയുമാണ്, അതിൽ നിന്ന് ഭിന്നമാണ് ഭഗവാൻ. അപ്പൊ ഭഗവാന്റെ ശക്തി വേറെ, ഭഗവാൻ വേറെ. ഗ്രഹവ്യൂഹങ്ങളൊക്കെ അന്തരീക്ഷത്തിൽ നടക്കണേ, അത് അതിന്റെ സ്ഥലത്ത് നിൽക്കണം, അതിന്റെ കാര്യങ്ങളൊക്കെ നടക്കണത് ഭഗവാന്റെ ശക്തി കൊണ്ട്, കാരണം കൊണ്ട് ഭഗവാൻ കാരണം കൊണ്ടല്ല. ഭഗവാൻ വേറെ, ഭഗവാന്റെ ശക്തി വേറെ, പ്രപഞ്ച ശക്തികൾ വേറെ, പക്ഷെ ഒക്കെ ഇന്റർലിങ്ക് ആണ്. എല്ലാവരും ഒന്നിച്ചു ചോദിക്കുക, എല്ലാതും ഭഗവാനിൽ തന്നെയാണ്. അതാണ് അതിന്റെ ഉദ്ദേശം. കൃഷ്ണൻ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ആഗ്രഹിച്ചാൽ മാത്രം മതി. എങ്ങനെയാണെങ്കിലും അതെല്ലാം ചെയ്തെന്ന് നമുക്ക് ഊഹിക്കാൻ കൂടി സാധിക്കാത്ത വിധത്തിൽ ഭംഗി അത് നിർവഹിക്കപ്പെടും. അപ്പൊ ഭഗവാന്റെ കാര്യം പറയണം. ഭഗവാൻ എല്ലാം സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാൻ ഏത് കാര്യം ചെയ്യാനും ചെയ്യാതിരിക്കാനും ഒക്കെ അറിയാം. അതിന് പറയുന്നത് ചിലപ്പോ യുഗങ്ങൾ തന്നെ നമ്മളെ രീതിയിൽ ഇപ്പൊ നമ്മൾ പറയും സത്യയുഗം ആദ്യം വരണം, പിന്നെ താപരയുഗം വരണം, പിന്നെ എന്തോന്നു സത്യയുഗം, ത്രേതായുഗം, താപരയുഗം, കലിയുഗം. അപ്പൊ ഭഗവാൻ അങ്ങനെ വേണമെങ്കിൽ അങ്ങോട്ടൊക്കെ മാറ്റി വരട്ടെ. ചിലപ്പോ സത്യയുഗത്തിന് പകരം കലിയുഗം കൊണ്ടിടും. അത് അത്രേ ഉള്ളൂ.
കാരണം ഇത് സൃഷ്ടിച്ച വ്യക്തിക്ക് അറിയാം എങ്ങനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരുത്താൻ. അപ്പൊ അതാണ് അതിന്റെ പ്രത്യേകത. അപ്പൊ ഭഗവാൻ ഈ യുഗം തോറും അല്ലേ അവതരിക്കൂ. അപ്പൊ എന്താണ് നേരത്തെ അവതരിച്ച് ഭഗവാൻ ഏത് സമയത്ത് അവതരിക്കുക, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ധർമ്മത്തിന് ചുതി വരുമ്പോ മാത്രല്ലേ? ധർമ്മത്തിന് ചുതി വരുന്ന നമ്മ ഭഗവാൻ പറഞ്ഞു. പക്ഷെ എന്താണ്, വേറെ ഏത് സമയത്ത് വേണമെങ്കിലും ഭഗവാൻ അവതരിക്കാം. ഇത് പറഞ്ഞ ജസ്റ്റ് ജനറൽ ആയിട്ടുള്ള കാര്യം പറഞ്ഞു തന്നു. ആദ്യം തന്നെ ധർമ്മത്തിൽ ചുതി വന്നാൽ ഞാൻ വന്നിരിക്കും എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. പക്ഷെ അതെന്താണ്, ഭഗവാൻ അങ്ങനെയല്ല. ഭഗവാൻ ഇപ്പൊ നമ്മളൊന്ന് വന്ന് നോക്കണം എന്ന് വെച്ചാൽ വന്ന് നോക്കാന്ന്. ഭഗവാൻ എല്ലാത്തിനും കൺട്രോളറാണ്. അപ്പൊ അതിന് പറഞ്ഞു നമ്മ കലിയുഗത്തില് ഇപ്പൊ ശരിക്കും നമ്മള് ജനറൽ ആയിട്ടുള്ള ഒരു കൺസെപ്റ്റ് എന്താണ്, കൽക്കി വരും അല്ലെ, നമ്മളെ മൈൻഡിലുള്ളത് കൽക്കി വരും ലാസ്റ്റ് അല്ലെ. അപ്പൊ അതിനും കൂടുതൽ നമ്മളിപ്പോ ശ്രദ്ധിച്ചാലേ ബുദ്ധന്റെ അവതാരം, ശങ്കരാചാര്യന്റെ അവതാരം, ചൈതന്യ മഹാപ്രഭുവിന്റെ അവതാരം, പിന്നെ എത്ര അവതാരങ്ങളുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. അതിന് പറഞ്ഞ ഭഗവാനെ പറ്റി നമുക്ക് മനസ്സിലാക്കാനേ കഴിയില്ല. ഭഗവാൻ പറയുന്നു, അതനുസരിച്ച് പോണു. എപ്പോഴും ഭഗവാൻ അത് മാറ്റം വരുത്താൻ പറ്റും. രാജാവിന് ആ നിയമങ്ങൾ മാറ്റം വരുത്താനാണ്. ഇപ്പൊ നമുക്കൊരു രാജാവ് ഉണ്ടെങ്കിൽ ആ രാജാവ് അവിടുത്തെ നിയമങ്ങൾ എഴുതിയിട്ടുണ്ടാവും അല്ലെ, ഇന്ന ചെയ്യാൻ പാടില്ല. ആ രാജാവിന് ആ നിയമങ്ങൾ എന്ന് വേണമെങ്കിൽ മാറ്റം വരുത്താൻ പറ്റുള്ളൂ. അപ്പൊ രാജാവ് ആ നിയമങ്ങൾ എഴുതിയതല്ലേ, പിന്നെ എങ്ങനെ രാജാവിന് മാറ്റം വരുത്താൻ പറ്റില്ല നമുക്ക് ചോദിക്കാനുള്ള അധികാരം ആ പ്രജകൾക്ക് ഇല്ലാത്ത പോലെയാണ് നമ്മളെ അവസ്ഥ. അടുത്ത ശ്ലോകം. യഥാകാശചിതോ നിത്യം വായുർ സർവത്ര ഗോ മഹാൻ തഥാ സർവാണി ഭൂതാനി മസ്താനി നിതുപധാരയാം. ആകാശം സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് തന്നെ ശക്തിയുള്ള കാറ്റ് എല്ലായിടത്തും സഞ്ചരിക്കും. അതേപോലെ സർവ്വ സൃഷ്ടികളും എക്കാലത്തും എന്നിലാണ് വിശ്രമിക്കുന്നത്. വീണ്ടും പറയാണ് ഭഗവാൻ എന്താണെന്ന് നമുക്കൊന്നും കൂടെ പറഞ്ഞു തരുന്നതാണ് അല്ലെ. ആകാശത്ത് സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് തന്നെ ശക്തിയുള്ള കാറ്റ് എല്ലായിടത്തും സഞ്ചരിക്കും. അപ്പൊ ആകാശത്താണെന്ന് വിചാരിച്ചിട്ട് എവിടെ വേണമെങ്കിലും കാറ്റിന് സഞ്ചരിക്കാനുള്ള പവർ ഉണ്ട് എന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ എവിടെയാണെങ്കിലും ഭഗവാന്റെ ശക്തി എല്ലായിടത്തും എത്തും. ഭീമമായി ഭൗതിക പ്രപഞ്ചം എങ്ങനെ ഭഗവാൻ സ്ഥിതി ചെയ്യുന്നെന്ന് ഒരു സാധാരണ മനുഷ്യന് ഊഹിക്കാൻ കഴിയില്ല. അപ്പൊ നമുക്ക് അതൊക്കെ പോട്ടെ, നമ്മളെ പ്രപഞ്ചം എങ്ങനെ ഇപ്പൊ സാധാരണ രീതിയിൽ സയൻസിന്റെ ലെവലിൽ ചിന്തിച്ചാലും നമുക്കറിയില്ല അല്ലെ. ഭൂമി ശരിക്കും ഇപ്പൊ സയൻസ് ലെവലിൽ ചിന്തിച്ചാൽ ഭൂമി വെറുതെ ഇങ്ങനെ അന്തരീക്ഷത്തിൽ നിൽക്കാണ് അല്ലെ. അപ്പൊ ബാക്കിയുള്ള അപ്പൊ ഭഗവാനെ പറ്റി ചിന്തിച്ചാൽ തന്നെ നമുക്കൊരു പിടുത്തം കിട്ടില്ല. അതുപോലെ സാധാരണ മനുഷ്യനെ ഊഹിക്കാനേ കഴിയില്ല. ഇപ്പൊ നമ്മളെ പ്രപഞ്ചത്തെ പറ്റി പറയുമ്പോൾ നമുക്ക് ആദ്യം ഭൂമി എന്ന് മാത്രമേ അറിയുള്ളൂ അല്ലെ. കുറച്ചും കൂടെ സയൻസ് ഉയർന്നപ്പോഴാണ് നമുക്ക് അതിന്റെ ചുറ്റുള്ള ചന്ദ്രൻ അതുങ്ങളുടെ കാര്യങ്ങളൊക്കെ മനസ്സിലാവണം. പിന്നും കൂടെ കുറച്ചും കൂടെ മനസ്സിലായപ്പോഴാണ് സോളാർ സിസ്റ്റം മനസ്സിലാവണം. സോളാർ സിസ്റ്റം മനസ്സിലായപ്പോ കുറച്ചും കൂടെ മനസ്സിലായപ്പോഴാണ് ഗ്രഹവ്യൂഹങ്ങൾ അല്ലെ. അത് നമ്മളെ ഇത് പറയില്ലേ, എന്താ പറയാ അതായത് വിട്ടുപോയി മൈൻഡിന്. അതായത് യൂണിവേഴ്സ് എന്ന് പറയുന്നതിലും നമ്മള് കുറച്ചും കൂടെ പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് മൾട്ടിവേഴ്സ് എന്നുള്ള കൺസെപ്റ്റ് ഉണ്ട് സയൻസിൽ. ഇപ്പൊ അതേപോലെ തന്നെ വേറെ ഒരു ഇത് പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് വേറെ മൈൻഡിന് വിട്ടുപോയി. അതായത് ഇപ്പൊ ഇപ്പൊ നമ്മളെ സൂര്യൻ എന്ന് പറഞ്ഞത് ഒരു അന്തരീക്ഷം, അതായത് മിൽക്കി വേ ഗാലക്സി നമ്മൾ ഒരു ഗാലക്സി ഉണ്ടല്ല സയൻസിന്റെ അനുസരിച്ച് മിൽക്കി വേ ഗാലക്സിയിലാണ് നമ്മളെന്താ സൂര്യനൊക്കെ നിൽക്കുന്നത് അല്ലെ. ആ ഈ ഗാലക്സിയിൽ അനേകായിരം കോടിക്കണക്കിന് നക്ഷത്രങ്ങളുണ്ട്. അതിലൊരു നക്ഷത്രമാണ് സൂര്യൻ. അപ്പൊ ഒരു ഗാലക്സി, അപ്പൊ കോടിക്കണക്കിന് നക്ഷത്രമുള്ള ഒരു പോയിന്റ് ആ ഒരു ഗാലക്സി. അതേപോലെ തന്നെ വേറെ ഗാലക്സി, അതിനും കോടിക്കണക്കിന് നക്ഷത്രങ്ങൾ, അതിനും സൂര്യനുണ്ട്. അതേപോലെ തന്നെ കോടിക്കണക്കിന് ഗാലക്സിയാണ്. മനസ്സിലായോ? അപ്പൊ അതിന്റെ സൈസ് നമുക്ക് സയൻസിന്റെ ലെവലിൽ തന്നെ നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാവില്ല. നമ്മുടെ സൂര്യനെ പോലെ തന്നെ കോടിക്കണക്കിന് സൂര്യങ്ങളുള്ള ഒരു കൂട്ടം, അതിനൊരു ഗാലക്സി. അതേപോലെ തന്നെ കോടിക്കണക്കിന് ഗാലക്സികൾ. അപ്പൊ എത്ര സൂര്യനുണ്ടെന്ന് ചിന്തിക്കാം. അപ്പൊ അതിന്റെ സൈസ് നമുക്ക് ചിന്തിക്കാൻ പറ്റും. അതിനാണ് യൂണിവേഴ്സ് എന്ന് പറയുന്നത്. മനസ്സിലായോ? അതേപോലത്തെ കോടിക്കണക്കിന് യൂണിവേഴ്സ് ഉണ്ടെന്നാണ് ഏതിന് ഭാഗവതത്തിൽ പറഞ്ഞത്. ആ ഒരു യൂണിവേഴ്സ് എന്ന് പറയുന്നതാണ് ഒരു ബ്രഹ്മാവ് എന്ന് പറയുന്നത്, സിമ്പിൾ ആയിട്ട് പറഞ്ഞു. അപ്പൊ അതിന്റെ ശാസ്ത്രം പറഞ്ഞത് ഈ ഭൗതിക പ്രപഞ്ചം എങ്ങനെ നിൽക്കണമെന്നൊന്നും നമുക്ക് മനുഷ്യന് ചിന്തിക്കാനേ കഴിയില്ല. നമുക്ക് അത്ര ദൂരത്തൊന്നും എത്തിപ്പറ്റില്ല. നമ്മുടെ ചിന്ത തന്നെ എത്തില്ല, പിന്നെയല്ല നമ്മളെ സയൻസ് പരമായിട്ട് ഉയരാൻ പറ്റുമെന്ന് പറയുന്നത്. അത് പറയുന്നുണ്ട്. സയൻസിന്റെ ഒരു ലെവലിൽ എത്തുമ്പോൾ ഇത് രണ്ടും കണക്ട് ആവുന്നൊക്കെ പറഞ്ഞു വരുന്ന തിയറീസ് ഉണ്ട്. ഒക്കെ അവിടെ നിൽക്കാതെ ഭഗവാന്റെ ഹിതമനുസരിച്ചല്ലാതെ ഒരു പുൽക്കൊടി പോലും ഇളകുന്നില്ല. ആ ഇച്ഛാശക്തിക്ക് അധീനപ്പെട്ടാണ് ഏതൊന്നിന്റെയും പ്രവർത്തനം, ജീവജാലങ്ങളുടെ സൃഷ്ടിയും സ്ഥിതിയും സംഹാരങ്ങളും നടക്കുന്നത്.
അപ്പൊ സൃഷ്ടിയായാലും സ്ഥിതിയായാലും സംഹാരങ്ങളും. നമ്മളെ രീതിയിൽ സൃഷ്ടി എന്ന് പറയുമ്പോ ആരെ കൺട്രോളിലാണ്? ബ്രഹ്മാവിന്റെ. ഓക്കെ. സ്ഥിതിയോ? വിഷ്ണു. വിഷ്ണു. സംഹാരോ? മഹാദേവ ശിവൻ. ശിവൻ. അതിന് ത്രിമൂർത്തി സങ്കല്പത്തിൽ വരുന്നത്. അത് ഏത് അവതാരമാണ് ഭഗവാന്റെ? ഗുണാവതാരം. പൂർണ്ണാവതാരം. ഗുണാവതാരം. എന്താ ഗുണം? ഗുണാവതാരം. മറ്റേത് പുരുഷാവതാരങ്ങൾ. അതാണ് 3 വിഷ്ണുമാരുള്ളത് പുരുഷാവതാരത്തിൽ. ഇത് ഗുണാവതാരത്തിൽ വരുന്നതാണ്. ഭഗവാന്റെ ശക്തികൾ പറയുമ്പോൾ പലതരം അവതാര ഗ്രൂപ്പുകളിൽ വരുമ്പോ ഇത് ഗുണാവതാരത്തിൽ നിന്ന് വരുന്നത്. അപ്പൊ അതെല്ലാതും അപ്പൊ ഇൻഡയറക്റ്റ് ആയിട്ട് ഇതെല്ലാതും നിയന്ത്രിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. അതാണ് പറഞ്ഞ ജീവജാലന്റെ സൃഷ്ടി സ്ഥിതിയും സംഹാരം നടക്കുന്നത് എന്നിലാണെന്ന് പറയുന്നത്. അടുത്ത ശ്ലോകം. സർവഭൂതാനി കൗന്ദേയ പ്രകൃതിം യാന്ത്രി മാമികം കൽപക്ഷയ പുനഃസ്ഥാനി കൽപ്പതോ വിസർജാമിഹം. കുന്തിപുത്ര, ഓരോ കൽപ്പത്തിന്റെയും അവസാനത്തിൽ ഈ ഭൗതിക ആവിർഭാവങ്ങളെല്ലാം എന്നിൽ പ്രവേശിക്കുന്നു. അടുത്ത കൽപ്പത്തും ആരംഭിക്കുമ്പോൾ ഞാൻ അവയെ വീണ്ടും എന്റെ ശക്തിയാൽ സൃഷ്ടിക്കപ്പെടുന്നു. അപ്പൊ വീണ്ടും നമുക്ക് കൽപ്പം എന്ന് പറയുമ്പോൾ നമുക്കറിയാം ബ്രഹ്മാവിന്റെ ഒരു പകലല്ലേ, ആ സമയത്ത് അപ്പൊ എന്താണ് ഇരുട്ടായി അല്ലെ. ഇരുട്ട് സമയത്ത് എന്താ സംഭവിക്കുന്ന പറയുന്നത്. നമ്മൾ ഇരുട്ട് എന്ന് പറയുമ്പോ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടി പറഞ്ഞാന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ എന്താണ് ആ സമയത്ത് ഒരു ഡെഡ് ആയിട്ട് ഇരിക്കുന്ന സമയത്ത് ഇതെല്ലാതും എല്ലാ ഭൗതിക ആവിർഭാവങ്ങളും ഭഗവാനിൽ പ്രവേശിക്കുന്നു. അപ്പൊ അത് 2 തരത്തിൽ പ്രളയമുണ്ട്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാത്രി ആകുമ്പോൾ ഒരു പ്രളയം, അതിനെ പേര് വിട്ട് അത്യന്തിക പ്രളയം എന്തോ പേരാണ് അതിന്റെ ഒരു പ്രളയം. പിന്നെ മഹാപ്രളയം. മഹാപ്രളയം എന്ന് പറയുമ്പോൾ ബ്രഹ്മാവ് തന്നെ നശിച്ചു, ബ്രഹ്മാണ്ടം തന്നെ നശിച്ചു പോകുന്ന ഒരു അവസ്ഥ. അതും 2 പ്രളയം. അപ്പൊ ഈ ആദ്യത്തെ പ്രളയം അതായത് കൽപ്പം, രാത്രി ബ്രഹ്മാവിന്റെ പകലിൽ നിന്ന് രാത്രി ആവുന്ന സമയമില്ലേ, ആ സമയത്ത് തന്നെ എന്താ സംഭവിക്കുന്നത്? ഓരോ കൽപ്പത്തിലും അവസാനത്തിൽ ഈ ഭൗതിക ആവിർഭാവങ്ങളെല്ലാം എന്നിൽ പ്രവേശിക്കുന്നു പറയുന്നു ഭഗവാൻ. അപ്പൊ ഭഗവാനിലെ പ്രവേശിക്കുന്ന പറയുന്നത്. അപ്പൊ കൽപ്പാവസാനം എന്ന ബ്രഹ്മാവിന് മൃത്യുവിനെയാണ് അത് ചെറിയൊരു ഇതുണ്ട് അതില്. കൽപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പകല്. അപ്പൊ 100 സംവത്സരങ്ങൾ തികഞ്ഞ് ബ്രഹ്മാവ് മരണം അടയുമ്പോൾ പ്രളയം ഉണ്ടാവും. ഭഗവാന് നിന്ന് ആരംഭിച്ച ശക്തി അദ്ദേഹത്തിൽ തന്നെ പ്രാപിക്കുന്നു. അപ്പൊ എന്താണ് ഇത് 2 സമയത്തും അത് തന്നെയാണ് ഇൻഡയറക്റ്റ് ആയിട്ട് സംഭവിക്കുന്നത്. ഒന്നെന്ന് പറഞ്ഞാൽ ടെമ്പററി, മറ്റേത് പെർമനന്റ്. അതായത് ബ്രഹ്മാവിന്റെ ഇത് കഴിഞ്ഞോട് പെർമനന്റ് ആയിട്ട് ഭഗവാനിക്ക് പോകും. പിന്നെ ഒരു ഭൂഗോളം വരണം, അതായത് ബ്രഹ്മാണ്ടം വരണം, പിന്നെ അതിലേക്ക് ജീവജാലങ്ങൾ വരണം. മറ്റേതാണെങ്കിലോ ടെമ്പററി ആയിട്ട് ഒരു ദിവസത്തിന്റെ ഒരു നമ്മളെ രീതിയിൽ രാത്രി, ബ്രഹ്മാവിന്റെ രാത്രി, ആ സമയത്ത് ടെമ്പററി ആയിട്ടും ഭഗവാനിലേക്കാണ് അതെല്ലാ ശക്തികളും പോകുന്നത്. പിന്നെ അടുത്തത് പ്രകൃതിം സമാവിഷ്ടഭ്യ വിസർജാമി പുനഃ പുനഃ ഭൂതഗ്രാമിമം കൃഷ്ണം അവശ്യം പ്രകൃതോ വശാത്. പ്രപഞ്ച പ്രവർത്തനം എന്റെ അതീതനിലാണ്. എന്റെ ഇച്ഛയ്ക്കനുസരിച്ച് അത് വീണ്ടും വീണ്ടും ആവിർഭവിക്കുകയും ഒടുക്കിൽ തിരോഭവിക്കുകയും ചെയ്യുന്നു. അപ്പൊ നമുക്കറിയാം അല്ലെ, കാരണം ഭഗവാൻ ശ്വസിക്കുമ്പോൾ ഒക്കെ വരും, പിന്നെ അങ്ങോട്ട് എടുക്കുമ്പോൾ എല്ലാം തീർന്നു പോകും. അപ്പൊ അതിന് ഭഗവാന്റെ അധമ ശക്തിയുടെ ആവിഷ്കാരമാണ് പ്രപഞ്ചം. ഭഗവാന് 3 ശക്തികളുണ്ട്. അതിലൊരു ശക്തിയാണ് അധമ ശക്തി, അതായത് അന്തരംഗ ശക്തി, ബഹിരംഗ ശക്തി, തടസ്സ ശക്തി. അതിൽ അധമ ശക്തിനെയാണ് പറയാ ഭൗതിക ശക്തി എന്ന് പറഞ്ഞ്. ഈ ഭൗതിക ശക്തിയുടെ ആവിഷ്കാരമാണ് ഈ ഭൗതിക പ്രപഞ്ചം എന്ന് പറഞ്ഞത്, അതായത് അധമ ശക്തിയുടെ ആവിഷ്കാരം. അപ്പൊ ഭഗവാന്റെ തന്നെ വേറൊരു ശക്തി, ആ ശക്തിയാണ് ഏതിന് ഭൗതികാവിഷ്കാരം, ഭൗതിക പ്രപഞ്ചം തന്നെ സൃഷ്ടിക്കുന്നത്, പരിപാലിക്കുന്നതല്ലാതെ. അതാണ് നമ്മൾ ഇൻഡയറക്റ്റ് ആയിട്ട് പറയുന്നത് ദുർഗാദേവി എന്ന് പറയുന്നത്. ഈ വിശ്വത്തെ മുഴുവനും നിയന്ത്രിക്കുന്നതും എല്ലാ കാര്യങ്ങളുടെ മേൽനോട്ടം ചെയ്യുന്നത് ഭഗവാനല്ല നേരിട്ട്. അത് ചെയ്യുന്നത് ഏതാ? അധമ ശക്തിയാണ്, അല്ലെങ്കിൽ ബഹിരംഗ ശക്തിയാണ്. ആ ശക്തിനെ നമ്മളെ രീതി പറഞ്ഞു കഴിഞ്ഞാൽ ദുർഗാദേവി. അതാണ് നമ്മൾ ഭൗതിക ഐശ്വര്യങ്ങൾക്ക് ദുർഗാദേവിനെ നമ്മൾ പ്രാർത്ഥിക്കുന്നതിന്റെ അല്ലെങ്കിൽ ദേവി സങ്കല്പം വരുന്ന അവിടെ നിന്നാണ്. ഭഗവാന്റെ ആദ്യ പുരുഷാവതാരമായ മഹാവിഷ്ണു കാരണസമുദ്രത്തിൽ കിടക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഉച്ഛ്വാസങ്ങളിൽ നിന്ന് എണ്ണമറ്റ പ്രപഞ്ചങ്ങൾ ഉണ്ടാകുന്നത്. എണ്ണമറ്റ പ്രപഞ്ചങ്ങളാണ്. അതിനിപ്പോ സയൻസ് മൾട്ടി യൂണിവേഴ്സ് എന്ന് പറഞ്ഞൊരു തിയറി മുന്നിട്ട് വെക്കുന്നുണ്ട്. അതായത് ഇപ്പൊ നമ്മൾ പറഞ്ഞില്ല, ഇപ്പൊ ഒരു പ്രപഞ്ചം എന്ന് പറയുമ്പോ നമ്മള് സൂര്യനും ചന്ദ്രനും പോലെ ഗാലക്സി ആയിരുന്നു. അതേപോലെ തന്നെ അനേകം ഗാലക്സികൾ കൂടുമ്പോഴാണ് ഒരു പ്രപഞ്ചം. അതേപോലെ തന്നെ അനേകം പ്രപഞ്ചങ്ങൾ ഉണ്ടെന്നുള്ള ഒരു തീർപ്പ് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഇതിനാദ്യമേ തന്നെ നമ്മളെ ഭാഗവതത്തിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, മഹാവിഷ്ണു കാരണസമുദ്രത്തിൽ കിടക്കുന്ന അദ്ദേഹത്തിന്റെ ഉച്ഛ്വാസിൽ നിന്ന് എണ്ണമറ്റ പ്രപഞ്ചങ്ങൾ, അല്ലാണ്ട് പ്രപഞ്ചം ഉണ്ടായിരുന്നല്ല പറഞ്ഞത്, എണ്ണമറ്റ പ്രപഞ്ചങ്ങൾ ഉണ്ടായെന്നാണ് പറയുന്നത്. ഓരോ പ്രപഞ്ചത്തിലും ഗർഭോദയശായ വിഷ്ണുവിന്റെ രൂപത്തിൽ ഭഗവാൻ വീണ്ടും പ്രവേശിക്കുന്നു. അങ്ങനെ ഓരോ പ്രപഞ്ചവും സൃഷ്ടിക്കപ്പെടുന്നു.
അപ്പൊ ഒരു പ്രപഞ്ചം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതിനതിന് കാര്യങ്ങളൊക്കെ വൈവിധ്യം വേണം അല്ലെ. മലകൾ വേണം, മറ്റേത് വേണം, അങ്ങനെ പല കാര്യം, നദികൾ വേണം, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വേണം. അതൊക്കെ കൊടുക്കുന്നത് ഗർഭോദായ വിഷ്ണുവാണ്. പിന്നെ വിവിധ ജീവാത്മാക്കൾ വാസനക്ക് അനുയോജ്യമായ സൃഷ്ടി നടത്തുന്നത്, അതുകൊണ്ട് ഭഗവാൻ അതിൽ പെട്ടുപോകുന്നില്ല. പിന്നെ സൃഷ്ടി അതാരാണ്? ബ്രഹ്മാവാ ചെയ്യണം. ബ്രഹ്മാവ് ഓരോ ഇതിനനുസരിച്ച് സൃഷ്ടി ചെയ്തുകൊണ്ടിരിക്കണം. അതില് സൃഷ്ടി ചെയ്തിട്ട് അതിൽ ചൈതന്യം കൊടുക്കുന്നതാണ് ഭഗവാൻ തന്നെ പരമാത്മായ രൂപത്തില്. അടുത്ത ശ്ലോകം. നാച്ചാമാം താനി കർമാണി നിബന്ധന്തി ധനഞ്ജയ ഉദാസീനവദാസീന അസക്തം തേഷു കർമ്മസു. ധനഞ്ജയ, ഈ കർമ്മങ്ങൾക്കൊന്നും തന്നെ എന്നെ ബാധിക്കുവാൻ കഴിയില്ല. ഈ ഭൗതിക പ്രവർത്തനങ്ങളോടും ബന്ധപ്പെടാത്ത ഉദാസീനനെ പോലെ സ്ഥിതി ചെയ്യുകയാണ് ഞാൻ. അതാണ് നമ്മൾ ചെയ്യുന്ന ഒരു കാര്യത്തിലും. ധനഞ്ജയ, അതായത് അർജുനന്റെ വേറൊരു പേരാണ് ധനഞ്ജയൻ. കൂടുതല് എന്താ, യുധിഷ്ഠിരന് വേണ്ടി കൂടുതൽ പൈസ ധനം ഉണ്ടാക്കി കൊടുക്കാറുകൊണ്ടാണ് ആ ധനഞ്ജയ എന്നുള്ള പേര് അർജുനന് വന്നത്. അപ്പൊ എന്താണ്, ഈ കർമ്മങ്ങളൊന്നും ഈ ഗ്രൗണ്ടിൽ ഇങ്ങനെ പല രീതിയിലുള്ള സൃഷ്ടികൾ നടക്കുന്നുണ്ട്, അതിൽ പല കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലെ. ഭൗതിക പ്രപഞ്ചം ചലിക്കുന്നതൊക്കെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഭൗതിക പ്രവർത്തനങ്ങളൊന്നും ബന്ധപ്പെടാതെ ഉദാസീനം പോലെ സ്ഥിതി ചെയ്യുന്നതാണ് ഞാൻ. അതായത് വളരെ സിമ്പിൾ ആയിട്ട് പറഞ്ഞ, ഒരു പ്രൈം മിനിസ്റ്റർ എല്ലാ മിനിസ്റ്റേഴ്സിനും ഡ്യൂട്ടി ഡിവൈഡ് ചെയ്ത് കൊടുത്തു. പിന്നെ എന്താണ്, അതൊക്കെ ആ സൈഡിൽ നടന്നുകൊണ്ടിരിക്കും അല്ലെ. പ്രൈം മിനിസ്റ്റർ നമ്മളെ നാട്ടിലെ ഒരു പോലീസുകാരൻ എന്താ ചെയ്യണമെന്ന് നോക്കൂല, അതിന് നോക്കാനുള്ള സമയമില്ല. അത് അതിന്റെ നിയമം അനുസരിച്ച് നടന്നുകൊണ്ടിരിക്കും. എന്നത് പറഞ്ഞാൽ ഭഗവാന്റെ ശക്തി അനുസരിച്ച് ഈ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കും. ഭഗവാൻ അതിൽ നിന്ന് വ്യത്യസ്തമാണ്. നമ്മൾ ചെയ്ത കർമ്മത്തിന് ഭഗവാന് യാതൊരു റോളും ഇല്ല. ഞാൻ നല്ലത് ചെയ്ത് ഓക്കെ, ഞാൻ തെറ്റ് ചെയ്ത് ഓക്കെ, ഭഗവാൻ അതിനായിട്ടൊരു ബന്ധമില്ല. ഭഗവാനല്ലേ നമ്മളൊക്കെ സൃഷ്ടിച്ചത്, അപ്പൊ ഭഗവാനല്ല എല്ലാത്തിന്റെ കാരണം എന്ന് പറയാൻ പറ്റില്ല എന്ന് ഭഗവാൻ ഈ ശ്ലോകത്തിൽ പറയാം. മനസ്സിലായത്? നമ്മൾ ജനറൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറയണതാണ് അതൊക്കെ. എല്ലാതും ഭഗവാനല്ലേ സൃഷ്ടിച്ചത്, അപ്പൊ നമ്മൾ തെറ്റ് ചെയ്താലും ഭഗവാനല്ലേ ഉത്തരവാദി. ഭഗവാൻ യാതൊരു ഉത്തരവാദി ഇല്ല എന്ന് ഭഗവാൻ നേരിട്ട് പറയാണ്. നമുക്ക് കുറെ റൂൾസുകളുണ്ട്. നമുക്കറിയാം, നമ്മളെ സാധാരണ രീതിയിലും കുറെ റൂൾസുകളുണ്ട്. റൂൾസുകൾ തെറ്റിച്ചു കഴിഞ്ഞാൽ അതിന് പണിഷ്മെന്റ് കിട്ടും. അതിന് പ്രൈം മിനിസ്റ്ററിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. സൃഷ്ടിയെ ഭൗതിക പ്രകൃതിയിൽ ഉദാസീനാണ് അദ്ദേഹം. ഉദാസീനവത എന്ന വാക്ക് ഉപേക്ഷഭാവത്തെ കുറിക്കുന്നു. പ്രക്രിയയുടെ ഓരോ സൂക്ഷ്മാംശം അദ്ദേഹത്തിന് അധീനത്തിനാണെങ്കിലും ഉദാസീനം പോലെയാണ് ഭഗവാന്റെ നില. എല്ലാതും കൺട്രോൾ ചെയ്യുന്ന കഴിവുണ്ട്, എല്ലാതും ഉണ്ട്. പക്ഷെ എന്താണ്, അദ്ദേഹം അതിൽ ഇടപെടില്ല. അത് ഓരോരുത്തർക്കും പറഞ്ഞിട്ട് അതിനനുസരിച്ച് കാര്യങ്ങൾ നടന്നു പോയിക്കൊള്ളും. ജീവാത്മാക്കൾ താങ്കളുടെ മുൻ കർമ്മങ്ങൾ അനുസരിച്ച് വ്യത്യസ്ത ജീവഗണങ്ങളായി പിറവെടുക്കുന്നു. ഇക്കാര്യത്തിൽ ഭഗവാൻ ഒരിക്കലും ഇടപെടാറില്ല. ഞാൻ ചെയ്ത കർമ്മങ്ങളാണ് എന്നെ മുന്നിലേക്ക് കൊണ്ടുപോകുന്നത്. അതിൽ ഭഗവാന് യാതൊരു ബന്ധവുമില്ല. ഞാൻ നല്ലത് ചെയ്ത നല്ലത്, പൊട്ട ചെയ്ത പൊട്ട, അതിന് ഭഗവാനായിട്ട് ബന്ധമില്ല എന്ന് പറഞ്ഞു തരാണ്. ഓക്കെ, അടുത്ത ശ്ലോകം. അതിനൊരു ഉദാഹരണം പറയണമെന്ന് വെച്ച് കഴിഞ്ഞാല്, ഉദാസീനൊരു ഉദാഹരണം പറഞ്ഞത് ഒരു ഹൈക്കോടതിയിലെ ജഡ്ജിയുടെ ഉദാഹരണം എടുക്കാം. തന്റെ കൽപ്പന പ്രകാരം പലതും സംഭവിക്കുന്നു. ഒരാളെ തൂക്കിക്കൊല്ലുന്നു, മറ്റൊരാളെ തടവിലിടുന്നു, ഇനി ഒരാൾക്ക് എമ്പാടും ധനം കിട്ടുന്നു. എങ്കിലും ജഡ്ജി ഇതിലെല്ലാം ഉദാസീനനാണ് അല്ലെ എന്ന് പറഞ്ഞ പോലെയാണ് ഭഗവാന്റെ അവസ്ഥ. ധനം, ഇപ്പൊ എന്തെങ്കിലും ഒരു കേസ് നടന്നു, ഒരാൾക്ക് പൈസ കിട്ടണം, പൈസ കൊടുക്കണം, അത് വെച്ചിട്ട് അത് പോക്കറ്റിൽ ഇടാൻ ജഡ്ജിക്ക് പറ്റൂല. അതുപോലെ തന്നെ കൽപ്പനകൾ അല്ലെ, ഒരാൾ തൂക്കിക്കൊല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് റൂളാണ്. ആ റൂൾ അനുസരിച്ച് പോവാണ്. അതിൽ ജഡ്ജിന് ഏറ്റവും പരമാധികാരി. ജഡ്ജി പറഞ്ഞാൽ ഫൈനലാണ്. പക്ഷെ ജഡ്ജിക്ക് അങ്ങനെ വെറുതെ പറയാൻ പറ്റില്ല അല്ലെ. ആ നിയമങ്ങൾ അനുസരിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് പ്രശ്നം. അതാണ് ഭഗവാൻ പറഞ്ഞത് ഞാൻ ഉദാസീനനാണ്. കാരണം എല്ലാതും ഭഗവാന്റെ സൃഷ്ടിയാണ്. അപ്പൊ ഒരാൾക്ക് സ്പെഷ്യൽ ഇല്ലാതിരിക്കാൻ പറ്റുമോ? എല്ലാ ജീവജാലങ്ങളും ഒരേപോലെയാണ്. എല്ലാ നിയമങ്ങളും ഭഗവാനാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അടുത്ത ശ്ലോകം. മയ്യാദേശേണ പ്രകൃതി സൂയതേ സചരാചരം ഹേതുനാനെന്ന കൗന്ദേയ ജഗത് വിപരീത വർത്തതേ. അല്ലേ കുന്തിപുത്ര, എന്റെ ശക്തിവിശേഷങ്ങളിൽ ഒന്നായ ഈ ഭൗതിക പ്രകൃതി എന്റെ നിർദ്ദേശമനുസരിച്ച് ചരാചരങ്ങളെല്ലാം സൃഷ്ടിക്കുന്നു. ഈ നിയമം അനുസരിച്ച് വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കുകയും സംഹരിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ നിയമമാണ്. അപ്പൊ എന്താണ്, ഭഗവാന്റെ തന്നെ ശക്തിയായിട്ടുള്ള ഭൗതിക പ്രകൃതി അല്ലെ. ഈ ഭൗതിക പ്രകൃതി ചരാചരങ്ങളെ സൃഷ്ടിക്കുന്നു,
പിന്നെന്താണ്, അത് വീണ്ടും വീണ്ടും സൃഷ്ടിക്കും, സംഭരിക്കപ്പെടും. അത് നിയമത്തിനനുസരിച്ച് അതൊരു സൈഡിൽ ഇങ്ങനെ നടന്നിട്ടുണ്ടാവും അല്ലെ. ഒരു കമ്പനിയിൽ ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കണം, മിഷൻ ഫിറ്റ് ചെയ്ത പോലെ മിഷൻ പിന്നെ ഓട്ടോമാറ്റിക് ആയിട്ട് അത് നടത്തിക്കൊണ്ടിരിക്കും എന്ന് പറഞ്ഞ പോലെയാണ്. ആ കാര്യങ്ങൾ അവരുടെ ഡ്യൂട്ടിയാണ്. ഒരു കമ്പനി ഒരു മാനേജറെ ഏൽപ്പിച്ചിട്ടുണ്ട്, ആ മാനേജറെ കമ്പനി നോക്കിക്കൊള്ളും എന്ന് പറഞ്ഞ പോലെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. ഭൗതിക ലോകത്തിലെ പ്രവർത്തനങ്ങളിൽ നിന്നെല്ലാം അകന്ന് ഭഗവാൻ സിദ്ധി ചെയ്യുന്നതെങ്കിലും അവയുടെ ആത്യന്തിക നിയന്ത്രണം അദ്ദേഹത്തിൻ്റെതാണ്. മാനേജർ ഉണ്ടെങ്കിലും അത്യന്തം, അതായത് നമുക്കറിയാം മാനേജർ ഉണ്ടെങ്കിലും ഓണറാണ് ഫൈനൽ അല്ലെ. ഓണറിന് എന്ത് മാറ്റം വരുത്താം, പക്ഷെ എന്താണ് പെട്ടെന്ന് മാറ്റം വരുത്തൂല. ഭഗവാന്റെ കടാക്ഷ മാത്രം പ്രകൃതി ഗർഭത്തിൽ സർവ്വ ജീവജാലങ്ങളുടെ ബീജഭാവം ചെയ്യുന്നു. മുൻ ജന്മത്തിൽ ആഗ്രഹങ്ങളും പ്രവൃത്തികൾക്കും അനുസരിച്ചായിരിക്കും അവയോരോന്നും ഓരോ വർഗത്തിലും ആകൃതി പിറക്കുന്നത്. അപ്പൊ നമ്മളെ മുൻജന്മ ആഗ്രഹങ്ങള്, നമ്മൾ ഉള്ളിൽ പല ആഗ്രഹങ്ങൾ അടിഞ്ഞുകൂടിയിട്ടുണ്ടാവും, നമ്മ അറിയാതെ തന്നെ. നമ്മ പുറത്തേക്ക് പല കാണിച്ചില്ലെങ്കിലും നമ്മുടെ ഉള്ളിൽ പല ആഗ്രഹങ്ങളുണ്ടാവും. പല ജന്മങ്ങളിലും ഈ ജന്മത്തിലും കണ്ടതും കേട്ടതായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ട് പല ആഗ്രഹങ്ങളും നമ്മളിൽ ഉണ്ടാവും. പല പ്രവൃത്തികളും നമ്മൾ ചെയ്തിട്ടുണ്ടാവും, കുറെ കർമ്മങ്ങളുണ്ടാവും. ഇതിന്റെ എല്ലാം കൂടെ ഒരു സ്വരൂപം കൂട്ടിയിട്ടുള്ളൂ ഫൈനൽ റിസൾട്ട് ആണ് നമുക്ക് അടുത്ത ജന്മത്തിലുള്ള ഒരു ശരീരവും അതിന്റെ ആകൃതിയും ഒക്കെ ലഭിക്കുന്നത് എന്നാ പറയുന്നത്. ഭൗതിക പ്രകൃതിക്ക് ഭഗവത്ജ്ഞാനാനുസരണയല്ലാതെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അൾട്ടിമേറ്റ് എവിടെ നിന്നാണ് ഇതിന്റെ ഒക്കെ പവർ കിട്ടുന്നത്? ഭഗവാനിൽ നിന്നാണ്. ആർക്ക്? ഭൗതിക പ്രകൃതി. ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് ഭഗവാന്റെ തന്നെ ശക്തിയാണ്. ആ ശക്തിനെ ശരിക്കും ഇൻഡിപെൻഡന്റ് ആയിട്ട് ഭഗവാൻ കൊടുത്തിട്ടുണ്ട്. എന്നിരുന്നാലും ഫൈനൽ എന്തെങ്കിലും പറയില്ലേ, അപ്രൂവൽ, അത് കിട്ടുന്നത് ഭഗവാന്റെ തന്നെ ആയിരിക്കും. ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ സാധാരണ രീതിയിൽ ഒരു ഓഫീസിലൊക്കെ ജോലി ചെയ്യുമ്പോൾ നമ്മൾ എന്താണ് ഒരു ലെറ്ററുകളൊക്കെ ഉണ്ടാക്കിയിട്ട് എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾക്ക് ഫൈനൽ അപ്രൂവൽ എന്നുള്ള രീതിയിൽ ഏറ്റവും വലിയ ആളെ കൊണ്ട് കാണിക്കുന്ന പോലെ ഓക്കെ ആയിക്കഴിഞ്ഞു ഓക്കെ. അപ്പൊ ഇതെല്ലാ കണ്ടീഷൻസ് ആരത് നോക്കുന്നത്? ഭൗതിക പ്രകൃതിയാണ്. ഈ വ്യക്തിക്ക് ഈ ശരീരം കൊടുക്കാൻ പോണത്, ഇത് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്, ഇങ്ങനെയാണ് ഇവന്റെ ആഗ്രഹം, ഇതാണ് ലിസ്റ്റ്, ഇത് ഓക്കെയാണ്, കറക്റ്റാണ്, ഓക്കെ ഓക്കെ പറയില്ലേ, ശരി, പെർമിഷൻ ഗ്രാൻഡഡ്. ഇതാണ് ഭഗവാൻ ചെയ്യുള്ളൂ. അപ്പൊ എന്താണ്, റൂൾസ് അനുസരിച്ച് നമുക്ക് പോകാൻ പറ്റും. റൂൾസ് അനുസരിച്ച് തെറ്റിക്കഴിഞ്ഞാൽ നമുക്ക് തന്നെയാണ് പ്രോബ്ലം. അത് നമ്മൾ ഏതാണ് ആഗ്രഹിക്കുന്നത്, നമ്മൾ ഏതാണ് കർമ്മം ചെയ്യുന്നത്, അതിനനുസരിച്ച് ഒരു ശരീരം നമുക്ക് കിട്ടിയിരിക്കും എന്നാ പറയുന്നത്. അപ്പൊ അതിൽ പറയണത് പറഞ്ഞല്ലേ 11ാമത്തെ ശ്ലോകം. അവജാനന്തി മാമൂഢ മനുഷ്യം തനുമാശ്രിതം പരമഭാവമജാനന്ദോ മമ ഭൂതമഹേശ്വരം. മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന എന്നെ മൂഢന്മാർ നിന്ദിക്കുന്നു, എല്ലാറ്റിനും ഈശ്വരനായ എന്റെ അതീന്ദ്ര സ്വഭാവം അവർ അറിഞ്ഞുകൂടാ. അതാണ് ഭഗവാൻ പല സമയത്ത് അവതരിക്കുന്നുണ്ട്. നമ്മൾ ആ വ്യക്തിനെ ഒരു മനുഷ്യനായിട്ട് തന്നെ കാണും. അതാണ് പറഞ്ഞത്. അതാണ് അവജാനന്തി മാമൂഢ മനുഷ്യൻ തനുമാശ്രിതം. മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന എന്നെ മൂഢന്മാർ നിന്ദിക്കുന്നു. അപ്പൊ ഞാൻ എന്താണെന്ന് അവർക്കറിയില്ല. ആർക്ക്? ഈ ഭക്തന്മാർക്ക് അല്ലാത്തത്. മനുഷ്യ സാധാരണ മൂഢന്മാർക്ക് എന്നെ മനസ്സിലാവാൻ കഴിയില്ല. അപ്പൊ ജനറല് നമ്മളെല്ലാവരും മൂഢന്മാരുണ്ട്. നമുക്ക് ഭഗവാൻ നേരിട്ട് വന്നാലും നമുക്ക് സംശയമായിരിക്കും, ഭഗവാൻ തന്നെയാണോ എന്ന് നമ്മൾ ചോദിച്ചു അല്ലെ. അപ്പൊ അതിന് പറഞ്ഞ അത് മനസ്സിലാവണമെങ്കിൽ ഒരു ഭക്തന് മാത്രമേ കഴിയുള്ളൂ. അതാണ് നമുക്കറിയാം. ശരിക്കും അർജുനന് മാത്രം അല്ലെങ്കിൽ പാണ്ഡവർക്ക് മാത്രമേ ഭഗവാൻ എന്ന് അറിയുന്നുള്ളൂ. അത് ആരെ? ശിശുപാലൻ സഭയുടെ അധ്യക്ഷനാക്കാൻ വേണ്ടി പറയുമ്പോൾ ശിശുപാലൻ സമ്മതിക്കുന്നില്ല. അപ്പൊ എന്താണ് സൂത പറയുന്നുണ്ട്. അപ്പൊ ധൃതരാഷ്ട്രർ യുധിഷ്ഠിരൻ പറയുന്നുണ്ട്. യുധിഷ്ഠിരൻ പറഞ്ഞിട്ട് സമ്മതിക്കുന്നില്ല. അതാണ്, അത് ഭക്തന്മാർക്ക് മാത്രമേ അത് മനസ്സിലാവുള്ളൂ, അല്ലാത്തവർക്ക് സാധാരണ മനുഷ്യനായിട്ട് കാണാൻ പറ്റുള്ളൂ ഭഗവാനെ. അതാണ് പറയുന്നതില്ലേ. അപ്പൊ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളെ നിയന്ത്രിക്കാൻ ഭഗവാൻ വെറും മനുഷ്യനാകാൻ വയ്യ. അപ്പൊ ഇത്ര നമ്മൾ മനസ്സിലാക്കാം. എല്ലാതും സൃഷ്ടിക്കാനും സംഹരിക്കാനും കഴിവുണ്ടെങ്കിൽ ഭഗവാൻ ഒരു സാധാരണ മനുഷ്യനാവാൻ കഴിയില്ല. അതിനൊരു ഉദാഹരണം നമ്മൾ പറഞ്ഞു. അതായത് ഒരു ചെറുവിരലില് ഗോവർദ്ധനഗിരി ഉയർത്താൻ ഭഗവാന് കഴിയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ എല്ലാ കാര്യങ്ങളും ചെയ്യാം. അപ്പൊ അത് ഗോവർദ്ധനഗിരി മാത്രം വരുമ്പോ അതാ എന്താ പറയാ, അത് ഒരു അത്ഭുത പ്രവൃത്തി എന്നുള്ള രീതിയിൽ മാത്രം നിർത്താം. അത് ശരിയല്ല. ഭഗവാൻ എല്ലാ കഴിവുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കാം. എങ്കിലും കൃഷ്ണനെ കരുത്തേറിയ ഒരു മനുഷ്യന് മാത്രമാണെന്ന് കരുതുന്ന മൂഢന്മാർ ചിലരുണ്ട്. അപ്പൊ ചിലരെന്ന് പറഞ്ഞാൽ ഭഗവാനായിട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, എന്തൊക്കെ പവർ ഉണ്ട്. അതായത് അമാനുഷിത്വം, മനുഷ്യൻ നമ്മളേലും കുറച്ചും കൂടെ പവറുള്ള ഒരു വ്യക്തിയായിട്ട് മാത്രം കാണുന്ന വിഭാഗം, അവരാണ് മൂഢന്മാരെന്ന് പറയുന്നത്. അർജുനന്റെ സഖാവായും കുരുക്ഷേത്ര യുദ്ധത്തിൽ ഏർപ്പെട്ട രാജതന്ത്രജ്ഞനെ മനുഷ്യനെ പോലെ അഭിനയിക്കുന്നു, എന്നാൽ ആ ശരീരം സച്ചിദാനന്ദമയമാണ്. അപ്പൊ അതിലെന്താണ്? അഭിനയിക്കുകയാണ് ശരിക്കും ഭഗവാൻ ചെയ്യുന്നത്. അതായത്
സഖാവായിട്ടും കുരുക്ഷേത്രത്തിൽ രാജ്യത്തിൽ നയതജ്ഞനായിട്ട് അല്ലെ, അങ്ങനത്തെ ഉള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പക്ഷെ ഭഗവാന്റെ ശരീരം എന്തെന്ന് കഴിഞ്ഞാൽ ആത്മീയമാണ്. ആത്മീയ ശരീരത്തിന്റെ പ്രകൃതി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കണ്ണുണ്ടെങ്കിൽ മാത്രം കാണാൻ പറ്റുള്ളൂ അല്ലെ. കണ്ണുകൊണ്ട് നമുക്ക് കേൾക്കാൻ കഴിയില്ല. നമ്മളെ ഭാഷയിൽ പറഞ്ഞു, നമുക്ക് മനസ്സിലാവേണ്ട ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കണ്ണുണ്ടെങ്കിലോ കാണാൻ കഴിയുള്ളൂ, അല്ലെങ്കിൽ കണ്ണിൽ കൂടെ നമുക്ക് കേൾക്കാൻ കഴിയില്ല. ആത്മീയത എന്ന് പറഞ്ഞ ഇതെല്ലാതും ഒന്നാണ്. അതാണ് ആത്മീയ ശരീരം എന്ന് പറയുന്നത്. കൃഷ്ണന് വെറും ഒരു മനുഷ്യനെന്ന് കണക്കാക്കാൻ മൂഢന് മാത്രമേ കഴിയുള്ളൂ. സത്ത് ചിത്ത് ആനന്ദം എന്നിവയുടെ പ്രതീകമാണ് കൃഷ്ണന്റെ ദിവ്യ ശരീരമെന്ന് അവർക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ സാധാരണ ജനങ്ങളെ പറ്റി പറയുന്നതാണ്, അവർക്ക് അറിയില്ല ഭഗവാന്റെ ശരീരം എന്താണെന്ന്. അതാണ് അത് പറയുന്നത്. ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെ പ്രത്യക്ഷമാണ് ഭൗതിക ലോകത്തിലേക്കുള്ള അവതാരം. അപ്പൊ ഭൗതിക അവതാരം എന്ന് പറഞ്ഞാൽ ഇറങ്ങി വരണം അല്ലെ. ആരോഹണ അവരോഹണം എന്ന് പറഞ്ഞ പോലെ ഇത് താഴത്തേക്ക് ഇറങ്ങി വരാന്ന് പറഞ്ഞാൽ തന്നെ അത്ര തന്നെ ചിന്തിച്ചാൽ മതി. അവതാരം എന്നൊരു വേർഡ് തന്നെ വരുമ്പോൾ മനസ്സിലാക്കിയാൽ മതി, അത് ഇറങ്ങി വരാണ്. അപ്പൊ എന്താണ്, വേറൊരു ലോകത്തിൽ നിന്ന് വേറൊരു ലോകത്തിലേക്ക് വരികയാണ് ഭഗവാൻ ചെയ്യുന്നത്. അത് അന്തരംഗ ശക്തി, അതായത് ഭഗവാൻ വേറൊരു ശക്തിയിലാണ്. അത് അന്തരംഗ ശക്തി, ആ ശക്തിയുടെ പ്രത്യക്ഷ ഭാവമാണ്. ആ ശക്തിയുടെ പ്രത്യക്ഷം, അത് പ്രത്യക്ഷത്തിൽ എങ്ങനെ ഇരിക്കും, ആ ഭാവത്തിലാണ് ഈ ഭൗതിക ലോകത്തിലേക്ക് ഭഗവാൻ വരുന്നത്. ഭൗതിക ശക്തിയുടെ സ്വാധീന വലയത്താൽ നിന്ന് രക്ഷപ്പെടാമെന്നുവെങ്കിൽ പ്രപഞ്ചത്തിന്റെ സൃഷ്ടി സ്ഥിതി സംഹാരങ്ങൾ നിയന്ത്രിക്കാൻ ഭഗവാന്റെ ശരീരം എങ്ങനെ നമ്മുടെ പോലെ ഭൗതികമായി ആവും? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിനും നമുക്കറിയാം, എല്ലാത്തിനും നിയന്ത്രിക്കാൻ കഴിയുന്ന വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ ഒരു ശരീരം ആവാൻ കഴിയില്ല. നിരാകാരവാദികളും സകാരവാദികളും ഇടയിൽ ഒരു വിവാദ വിഷയമാണ് ഭഗവാന്റെ മനുഷ്യരൂപത്തിലുള്ള ഈ അവതാരം. അതായത് നിരാകാരം, ഭഗവാന് രൂപമില്ല എന്ന് പറയുന്ന കുറച്ച് വിഭാഗം, അല്ലെങ്കിൽ അങ്ങനത്തെ രീതിയിൽ ചിന്തിക്കും. അവർക്ക് ആത്മീയതയുണ്ട്, ഭക്തിയൊക്കെ ഉണ്ട്, പക്ഷെ അതിന്റെ രൂപമില്ല എന്നുള്ള ഒരു അവസ്ഥ. പിന്നെ സകാരം, ഭഗവാന് രൂപമുണ്ട്. ഇവർ തമ്മിലുള്ള ഒരു സബ്ജക്റ്റാണ് ഈ ഇതിലുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത്. അവർ തമ്മിലുള്ള ഡിബേറ്റ്. അപ്പൊ എന്നാലും ഭഗവാൻ ഉണ്ട്, ചിലർ പറയും ഭഗവാന് രൂപമില്ല, എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നവരോട് രൂപം എന്നുള്ള രീതിയിൽ സങ്കല്പിക്കാൻ പറ്റുന്നില്ല. പക്ഷെ എന്താണ്, മറ്റുള്ള ഒരു വ്യക്തികൾ, അത് വൈഷ്ണവർ ചിന്താഗതി എന്ന് പറയുമ്പോൾ, കാരണം എന്താണ്, ഇതൊക്കെ എന്തുണ്ടെങ്കിൽ ഭഗവാന് രൂപമുണ്ട്, രൂപമില്ലാത്ത വ്യക്തിക്ക് രൂപത്തിനെ പറ്റി പറയാനേ പറ്റില്ല. അതാണ് അത് ചെറിയ ഡിബേറ്റിന്റെ അവസ്ഥയിലേക്ക് പോകുന്നത്. ക്ഷേത്രത്തിലുള്ള ശ്രീ ഭഗവാന്റെ ആർച്ചാമൂർത്തിയെ മാത്രം ആരാധിക്കുകയും മറ്റ് ജീവജാലങ്ങളോട് അവഗണിക്കുകയും ചെയ്യുന്ന കനിഷ്ക ഭക്തന്റെ വിഗ്രഹാരാധന വ്രതമാണ്. അപ്പൊ നമ്മള് അത് ജനറൽ ആയിട്ട് പറഞ്ഞു, നമ്മൾ ജനറൽ ആയിട്ട് 3 കാറ്റഗറി ആയിട്ട് തിരിച്ചിട്ടുണ്ട് ഭക്തന്മാർ. കുറെ കാറ്റഗറികളുണ്ട്. ജനറൽ ആയിട്ട് വരുമ്പോ 3 പേര്: കനിഷ്ക ഭക്തര്, മധ്യമധികാരി, ഉത്തമാധികാരി. കനിഷ്ക ഭക്തരാണ് നമ്മളെ പോലുള്ള എല്ലാവരും. അതെന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് എന്താണ്, ക്ഷേത്രത്തിൽ ചെല്ലുമ്പോ ഭഗവാനെ കാണുമ്പോ അതാണ് ഭഗവാൻ, അത്ര മനസ്സിലുള്ളൂ, വേറെ അതിന്റെ അപ്പുറത്തേക്ക് നമുക്ക് കടക്കില്ല. അവസ്ഥ മറ്റു ജീവജാലങ്ങളൊക്കെ അവഗണിക്കുക. അങ്ങനത്തെ ഒരു അവസ്ഥ വരുമ്പോഴാണ് നമ്മൾ കനിഷ്ക ഭക്തന്റെ അവസ്ഥ എന്ന് പറയുന്നത്. ഈ ലെവലിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ഏത് സമയത്തും വീഴ്ച വരാനുള്ള സാധ്യതയുണ്ട്. നമ്മളിപ്പോ ഈ ക്ലാസ് കേട്ട് കുറച്ചൊരു 10 ദിവസം നമ്മൾ യുക്തിവാദികളെ ക്ലാസ് കേട്ട് കഴിഞ്ഞാൽ നമ്മളെ ചിന്താഗതി മാറാം. അതാണ് കനിഷ്ക ലെവലിലുള്ള ഭക്തന്മാര്. അപ്പൊ നമ്മളാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതെന്നും പറയണം. കനിഷ്ക ലെവലിലുള്ളവര് നമ്മൾ എന്താ ചെയ്യേണ്ടത്, കൂടുതലും ആത്മീയമായിട്ടുള്ള ഗ്രന്ഥങ്ങൾ പാരായണം നമ്മൾ ചെയ്യണം, കേൾക്കണം. അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മൈൻഡ് പെട്ടെന്ന് മാറിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ടൈമാണ്. അതിലൊരു പോയിന്റ്, വേറെ ഒരു പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ശരിക്കും ഭഗവാൻ അവതരിക്കുന്നല്ലേ പറഞ്ഞു. അവതരിക്കുന്ന പറയുമ്പോൾ ആദ്യമായി കൃഷ്ണൻ തന്റെ അച്ഛനമ്മമാർക്ക് ദേവകി വാസുദേവർക്ക് പ്രത്യക്ഷപ്പെട്ടത് 4 കൈകളോടുകൂടിയാണ്. അപ്പൊ ഭഗവാൻ അവതരിക്കുക ചെയ്ത ആ സമയത്തും അത് ദേവിക വാസുദേവന്മാർക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് 4 കൈകളുണ്ടെന്ന്. എന്നാൽ അവരുടെ അപേക്ഷ അനുസരിച്ച് പിന്നീട് അദ്ദേഹം ഒരു സാധാരണ മനുഷ്യന്റെ ശിശുരൂപം സ്വീകരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അത് ഭാഗവതത്തിലെ 10ാം അധ്യായത്തില് 10ാം സ്കന്ധത്തിൽ വരുന്നതാണ്. അതൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇതൊന്നും അറിയില്ല. ജനറൽ ആയിട്ട് പറയുമ്പോൾ അല്ലെ നമ്മള് ഭഗവാൻ ജനിച്ചെന്ന് പറയും. ഭഗവാൻ ജനിക്കല്ല, ഭഗവാൻ അവതരിക്കണം. അത് ചതുർഭാഗ്യോടുകൂടി തന്നെയാണ് ഭഗവാൻ അവതരിക്കുന്നത്. പിന്നെ ദേവിക വാസുദേവരുടെ അവരെ പ്രാർത്ഥന പ്രകാരമാണ് ഭഗവാൻ വീണ്ടും മനുഷ്യരൂപം എടുക്കുന്നത്. അപ്പം സർവേഷു ഭൂതേഷു ഭൂതാത്മാവസ്ഥിത എന്ന് പറയണ്ടല്ലോ. അതല്ലേ, ഹരേ കൃഷ്ണ. അപ്പൊ അതാണ് അതിന്റെ പ്രത്യേകത.
അപ്പൊ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ അവതരിക്കാണ്, അല്ലാണ്ട് ഭഗവാൻ ഒരിക്കലും ജനിക്കല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അടുത്ത ശ്ലോകം. മോകേശ മോകകർമ്മണ മോകജ്ഞാന വിജയദശാരാശസിമാസുരം ചൈവ പ്രകൃതി മോഹിനാം ശ്രുതാം. ഇങ്ങനെ മോഹിതരായവർ ആസുരങ്ങളും നിരാശവാദപരമുള്ള ആശയങ്ങളെ ആകൃഷ്ടരാകുന്നു. ആ വ്യോമാവസ്ഥയിൽ നിന്ന് മുക്തിയെക്കുറിച്ചുള്ള പ്രതീക്ഷകളും ബലോദിഷ്ട കർമ്മങ്ങളും ജ്ഞാനാർജനങ്ങളെല്ലാം പാഴായി പോകും. അപ്പൊ എന്താണ് ഇങ്ങനെ മനുഷ്യരൂപത്തിൽ അവതരിക്കുന്നു പറയുമ്പോ എന്താണ്, ആ ഭഗവാനുള്ള വിശ്വാസം നമ്മളിലേക്ക് കുറയും അല്ലെ. അപ്പൊ എന്താണ്, അതിന്റെ പ്രശ്നങ്ങൾ നമ്മൾ അനുഭവിക്കാൻ തുടങ്ങും. അതാണ് സംഭവിക്കുന്നത്. കൃഷ്ണബോധം നേടി ഭക്തിഭരിതമായ സേവനത്തിൽ ഏർപ്പെട്ടവരെന്ന് ഭാവിക്കുന്ന പലർക്കും കൃഷ്ണ പരമസത്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് അംഗീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ബലം ഉദ്ദേശിച്ച് കർമ്മങ്ങൾ ചെയ്യുകയും ഭൗതിക ബന്ധത്തിൽ നിന്ന് മുക്തി നേടാൻ ആശിക്കുകയും ചെയ്യുന്നവർക്ക് പരമദിവ്യോത്തമ പുരുഷനെ കൃഷ്ണൻ അവഗണിക്കിയാൽ തോൽവിക്ക് വഴിയുള്ളൂ. അതായത് ചുരുക്കി പറഞ്ഞാൽ ഇത്രയാണ്, നമ്മൾ ഭക്തി അല്ലാതെ ഭൗതികം കൂടെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഭഗവാനെ കിട്ടില്ല. നമ്മൾ ഇനീഷ്യൽ സ്റ്റേജിലൊക്കെ ഓക്കെ, നമുക്കിത് രണ്ടും കൂടെ കണക്ട് ചെയ്ത് പോകണം. അതിന് ചതുരാശ്രമം ചതുർവർണ്ണങ്ങളൊക്കെ പറയുന്നത്, അതിനൊന്നും സംശയമില്ല. പക്ഷെ ഇത് മാത്രം പിടിച്ചു നിന്ന് കഴിഞ്ഞാല് ഭഗവാനെ കിട്ടൂല നമുക്ക്. ഭൗതികത നമ്മൾ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ വിടണം. പതുക്കെ ഗ്രാജുവലായിട്ട് നമ്മുടെ ഈ ആ ബലം ഉദ്ദേശിച്ചിട്ടുള്ള കർമ്മങ്ങളും ഭൗതിക ബന്ധങ്ങളൊക്കെ പതുക്കെ കുറയ്ക്കണം നമ്മൾ ഉയരുന്നോടുകൂടി. എന്നാലേ നമുക്ക് ഭഗവാനെ അറിയാൻ പറ്റുള്ളൂ. അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭഗവാനെ കിട്ടില്ല. ഭൗതിക ദേഹത്തിൽ നിന്ന് മുക്തനായാൽ പിന്നെ താനും ഭഗവാൻ തമ്മിൽ യാതൊരു വ്യത്യാസമില്ല എന്നും കൃഷ്ണൻ നമ്മ ഈ വിധത്തിൽ ഐക്യം പ്രാപിക്കാൻ തെറ്റും ചെയ്യുന്ന ശ്രമം വ്യാമോഹത്തിൽ തന്നെ അവസാനിക്കാനിടയുള്ളൂ. അടുത്തത്, നമ്മൾ ആത്മീയത്തിൽ തന്നെയാണ്, ഭക്തി തന്നെയുണ്ട്. പക്ഷെ ഭക്തി ഉണ്ടെങ്കിൽ എന്താണ്, നമ്മൾ ആഗ്രഹം അവിടെ വന്നു നീക്കുകയാണ്. നമുക്ക് മുക്തിയാണ് ആഗ്രഹം, ഭഗവാനായിട്ട് ലയിക്കണം എന്നൊക്കെ ചിന്തിച്ച് നമ്മൾ ചെയ്യുകയാണെങ്കിൽ വീണ്ടും നമ്മൾ താഴത്തേക്ക് വീഴുന്നേ ചെയ്യുള്ളൂ. ഭഗവാനെ കിട്ടില്ല. അപ്പോഴും കൃഷ്ണന്റെ ശരീരം ഭൗതിക കിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, പരിപൂർണതയിലേക്ക് എത്തൂല. കിട്ടില്ല എന്നല്ല പറഞ്ഞത്, അവർക്ക് സായുജ്യ മുക്തി കിട്ടും. പക്ഷെ എന്താണ്, പരിപൂർണത എന്ന് പറഞ്ഞത് ഭഗവത് സാക്ഷാത്കാരത്തിലേക്ക് നമ്മൾ എത്തൂല. വീണ്ടും നമ്മൾ പടിപടികളായിട്ട് വീണ്ടും കടക്കേണ്ടതായി വരും. അല്ലെങ്കിൽ വീണ്ടും നമ്മൾ താഴ്ത്തിക്ക് നമ്മളെ ആ ഒരു സമയം കഴിയുമ്പോൾ വീണ്ടും താഴ്ത്തിക്കാനും പോരും. കൃഷ്ണന്റെ ശരീരം ഭൗതികമാണെന്ന് കരുതുന്നവരെ ബഹിഷ്കരിക്കണം. അവരുടെ മുഖത്ത് നോക്കാനിടയിൽ ഉടനെ തന്നെ ദോഷവിമുക്തമായി ഗംഗയിൽ സ്നാനം ചെയ്യുകയും വേണം. ഇതെന്ന് പറഞ്ഞു വെച്ച് കഴിഞ്ഞാല് ആചാര്യന്മാര്, അത്ര വലിയ ഭക്തന്മാര് പറയണാണ്. കാരണം അവർക്ക് ഭഗവാന് ഒരു മനുഷ്യനായിട്ട് കാണുന്ന എന്ന് പറയുമ്പോൾ തന്നെ അവർക്ക് സഹിക്കാൻ പറ്റില്ല. ഭഗവാൻ ഒരു സാധാരണ മനുഷ്യനായിട്ട് കാണാ എന്ന് ചിന്തിക്കാനടക്കാൻ പറ്റില്ല. ചില കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കാൻ പറ്റാതെ മറ്റുള്ളവർ പറയുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമം വരും അല്ലെ എന്ന് പറഞ്ഞു. അത് ആചാര്യന്മാര് പറയുന്നതാണ്. അത്രയാണ് ശരിക്കും അത് സങ്കല്പിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ് ഭഗവാന് ഒരു സാധാരണ മനുഷ്യനായിട്ട് കാണാ എന്ന് പറഞ്ഞത്. ഭഗവാൻ ഒരു സാധാരണ മനുഷ്യനല്ല. അത് പറഞ്ഞു വന്നപ്പോഴാണ് ജസ്റ്റ് നമ്മൾ പറയില്ലേ, ജൈനിസം, ബുദ്ധിസം, ഹിന്ദുസം എന്നൊക്കെ പറയില്ലേ, ഇസമാണൊക്കെ. അപ്പൊ നമ്മള് വേറെ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഗോഡ് അല്ലെ, ഗോഡും ലോഡും ഇത് തമ്മിൽ വ്യത്യാസമുണ്ട്. ഗോഡ് എന്ന് പറയുമ്പോ ഭഗവാൻ അല്ലെ, ഭഗവാൻ അത് ഗോഡ്. പക്ഷെ ഇംഗ്ലീഷുകാര് നമ്മളെ ഭഗവാനെ ലോഡാക്കി വെച്ച്, അറിയാല. കാരണം കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. ഗോഡാണ്. നമ്മളെ സംബന്ധിച്ച് ഭഗവാൻ തന്നെയാണ്. അതാണ് ഇത് പറയുന്നത്. എന്താണ്, ഭഗവാന്റെ മനുഷ്യനല്ല ഭഗവാൻ മനുഷ്യനല്ല. ഈ ശ്ലോകം ക്ലിയർ ആണ്. എന്റെ ശരീരം ആത്മീയ ശരീരമാണ്. അപ്പൊ അത് ഞാനൊരു ശരീരമാണെന്ന് ചിന്തിക്കുന്നവര് മൂഢന്മാരാണ്. മനസ്സിലായി? അപ്പൊ ഞാൻ ശരീരമല്ല എന്ന് വെച്ചാൽ ഞാൻ മനുഷ്യനല്ല. അപ്പൊ ഞാൻ മനുഷ്യനല്ലെങ്കിൽ പിന്നെ ആരാണ് ഞാൻ ഭഗവാൻ തന്നെയാണ് എന്ന് ഭഗവാൻ അടിയുറച്ച് പറയുന്ന ലൈൻസ് ആണ് ഇതൊക്കെ. ലോഡ് കൃഷ്ണൻ തെറ്റാണ്. ലോഡ് എന്ന് പറയുമ്പോൾ ഫസ്റ്റ് ഫൈനലിലേക്ക് എത്തിയിട്ടില്ല. അതായത് ഗോഡാണ് ഫൈനൽ. രണ്ട് വേർഡിന് രണ്ട് മീനിങ് ആണല്ലോ. എന്തുകൊണ്ട് ഗോഡ് എന്ന് പറഞ്ഞില്ല? ഗോഡ് കൃഷ്ണനല്ലേ, നമ്മളെ രീതിയിൽ ഗോഡല്ലേ, ഭഗവാനല്ലേ. മനസ്സിലായി? അവർ ലോഡ് വരെ എത്തിച്ചിട്ടുള്ളവര്. അവര് ജൈനിസം, ബുദ്ധിസം, ഹിന്ദുസം. എന്താണ് ഇസം? ക്രിസ്ത്യൻ എന്നുള്ള ഇല്ല, ഇസ്ലാമിന് ഇല്ല. എന്ത് ഇസം എന്താണ്? അക്സെപ്റ്റ് ചെയ്യണില്ല. അതൊക്കെ വലിയ വലിയ കഥകളാണ്. ചില ഈ ആത്മീയ കേന്ദ്രത്തിലൊക്കെ നമുക്ക് ഇങ്ങനെ ഇത് വരുമ്പോ ലോർഡ് കൃഷ്ണന്റെ
ഇത് നടത്തി അന്നദാനത്തിന്റെ ഇത് ലോർഡ് കൃഷ്ണ എന്ന് പറയുമ്പോൾ അൾട്ടിമേറ്റ് നമുക്ക് പറയാം. പക്ഷെ കറക്റ്റ് ഒരു വേർഡ് ഉണ്ട്, ഭഗവാൻ തന്നെയാണത്. ഗോഡിനെ പിന്നെ ലോഡാക്കി താഴ്ത്തേണ്ട ആവശ്യമില്ല, മനസ്സിലായ? അതിലെ ജൈനിസം, ബുദ്ധിസം, ക്രിസ്ത്യൻ അതൊക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ ഇസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിക്കണ രീതി, നമ്മള് ജീവിത രീതി എന്നാണ് അവര് പറയുള്ളൂ, മനസ്സിലായ? അത് വലിയൊരു ഡിബേറ്റ് ആണ്, അതിലേക്കൊന്നും നമുക്ക് കടക്കാം. അപ്പൊ ഞാൻ പറഞ്ഞെന്ന് ഇതിൽ ക്ലിയർ ആയിട്ട് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ മനുഷ്യനല്ല, എനിക്ക് മനുഷ്യ ശരീരം ഇല്ല. അപ്പൊ മനുഷ്യ ശരീരം ഇല്ലെങ്കിൽ ഒരു ഡിവൈൻ പവർ ആണ്, അത്രയെങ്കിലും നമുക്ക് എഴുതാം. അപ്പൊ ഇവിടെ എന്താണ് ഇത് ഭഗവാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞ, അങ്ങനെ ചിന്തിക്കുന്നവർ മൂഢന്മാരാണെന്ന് പറഞ്ഞു തരുന്നുണ്ട്. ഗുരുജി, ഇതിനകത്തൊരു ഡൗട്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അതായത് നമ്മളിപ്പോ ഭഗവാനെ അതായത് രൂപത്തിൽ കാണാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. നമ്മള് ആദ്യം പറയുന്നത് നമുക്ക് ഏതെങ്കിലും ഒരു രൂപം നമുക്ക് ഇഷ്ടമുള്ളത് സ്വീകരിക്കാന്നും പറയുന്നുണ്ട്, നമുക്ക് കാഴ്ചയ്ക്ക് വേണ്ടിയിട്ട്. ഇതൊന്ന് കഴിഞ്ഞിട്ട് ഒന്ന് ഡിസ്കസ് ചെയ്യാം. ഓക്കെ. നോട്ട് ചെയ്ത് വെച്ചോ, എന്നിട്ട് നമുക്ക് ഡിസ്കഷൻ ഒരു 5 മിനിറ്റ് കഴിഞ്ഞോട്ടെ, അല്ലെങ്കിൽ സബ്ജക്ട് മാറിപ്പോ. ഹരേ കൃഷ്ണ. അതായിരുന്നു ഉണ്ടാ. അപ്പൊ ഞാൻ ഒരു ശ്ലോകം വായിക്കാം. നമുക്ക് മഹാത്മനസ്ത മാ പാർത്ഥ ദൈവീം പ്രകൃതമാശ്രിത ഭജന്തനന്യ മനസ്സോ ജ്ഞാതോ ഭൂത മതിമവ്യയം. അല്ലയോ പാർത്ഥ, വ്യാമോഹം ബാധിക്കാതെ വിശിഷ്ടാത്മാക്കൾ ദൈവിക പ്രകൃതിയിൽ സുരക്ഷിതരാണ്. സർവഭൂതങ്ങളും ആദികാരനും അവ്യയനുമായ പരമപുരുഷനും ഞാൻ എന്നറിഞ്ഞതുകൊണ്ട് അവർ എപ്പോഴും ഭക്തിപൂർവം എന്റെ സേവനത്തിൽ മുഴുകുന്നു. അപ്പൊ എന്താണ് വിശിഷ്ടമായ ആത്മാക്കൾ, ദൈവിക പ്രകൃതിയുള്ളവർ? ദൈവിക പ്രകൃതി എന്ന് പറയുമ്പോൾ എന്താണ്? ഈശ്വര ഗുണമുള്ളവർ, അല്ലെ? ഈശ്വര ചൈതന്യം കൂടുതലുള്ള വ്യക്തികൾ. അതായത് നമ്മുടെ പ്യൂരിറ്റി കൂടിക്കൊണ്ടിരിക്കുക. അങ്ങനെ പ്യൂരിറ്റി കൂടുമ്പോഴാണ് ദൈവിക ഗുണങ്ങളിലേക്ക് നമ്മൾ കടക്കുന്നത്. നമ്മൾ ദേവന്മാരെന്ന് പറയുമ്പോൾ എന്താണ്? അവരും നമ്മൾ ഒരു വ്യത്യാസവും ഇല്ല. ദേവന്മാരും നമ്മൾ ഒരു വ്യത്യാസവും ഇല്ല. പക്ഷെ എന്താണ്, അവർക്ക് ദൈവിക ഗുണങ്ങൾ അല്ലെങ്കിൽ നമ്മളേലും കൂടുതൽ പരിശുദ്ധി കൂടുതലായിരിക്കും അവർക്ക്. അപ്പൊ അതാണ് പറഞ്ഞ, അങ്ങനെ പരിശുദ്ധി കൂടവർ അവരൊരു വിശിഷ്ടാണ്. അവർക്ക് കാര്യം അറിയാം. അവരെന്ത് ചെയ്യും? അത് താനെന്നറിഞ്ഞുകൊണ്ട് ഭഗവാനെ പരിപൂർണം ഭഗവാൻ തന്നെയാണെന്ന് അറിഞ്ഞുകൊണ്ട് ഭക്തിപൂർവമായി എന്നെ സേവനത്തിൽ മുഴുകുന്നു. അപ്പൊ ഉയർന്നയിലേക്ക് വരുമ്പോഴോ മാത്രമേ നമ്മൾ ഉള്ളുകൊണ്ട് ഭഗവാനെ അക്സെപ്റ്റ് ചെയ്യുള്ളൂ. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ദൈവിക പ്രകൃതിയിലേക്ക് വരണം. അതായത് വേറൊരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 3 ഗുണങ്ങൾ, രജോ തമോ സാത്വിക ഗുണം, അല്ലെ? സത്വഗുണം. അപ്പൊ രജോ തമോ ഗുണത്തിൽ നിന്നുകൊണ്ട് ഭഗവാനെ നമുക്ക് മുഴുവനായിട്ട് മനസ്സിലാവില്ല. രജോ ഗുണത്തിൽ അതിലെത്തൂല. നമ്മൾ അറ്റ്ലീസ്റ്റ് സാത്വിക ഗുണത്തിലേക്ക് നമ്മൾ കടക്കണം പരിശുദ്ധമായിട്ട്. അത് കഴിഞ്ഞിട്ട് അടുത്ത ഗുണമാണ് വിശുദ്ധ സത്വഗുണം എന്ന് പറയും. ആ വിശുദ്ധ സത്വഗുണത്തിൽ എത്തുമ്പോഴാണ് ശരിക്കും നമുക്ക് എന്താണ് ഭഗവാനെ നമുക്ക് പരിപൂർണമായിട്ട് മനസ്സിലാക്കേണ്ട അവസ്ഥയിലേക്ക് നമ്മൾ ഉയരുള്ളൂ. അപ്പൊ നമ്മൾ ചെയ്യുന്ന പ്രക്രിയകളാണത്, നമ്മൾ പ്രോസസ്സാണ് നമ്മൾ, അല്ലെ? നമ്മുടെ സംസ്കാരങ്ങൾ പറഞ്ഞൊക്കെ അതാണ് നമ്മൾ പ്രോസസ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പരിശുദ്ധീകരിക്കുകയാണ്. അങ്ങനെ പരിശുദ്ധി എത്തി ദൈവിക പ്രകൃതിയുള്ള അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവരെന്താണ്? അവര് എപ്പോഴും എന്നെ ഞാൻ ആരാണെന്ന് അറിയും. അപ്പോൾ ആ വ്യക്തി എപ്പോഴും എന്റെ സേവനത്തിൽ മുഴുകും എന്ന് ഭഗവാൻ പറയാണ്. ഒന്ന് പറഞ്ഞോട്ടെ. ഭഗവാൻ ശ്രീകൃഷ്ണൻ സ്വയം സമർപ്പിക്കുന്ന ഒരാൾ തൽക്ഷണം തന്നെ ഭൗതിക പ്രകൃതിയുടെ അധികാര പരിധിക്ക് അതീതനാവും. ഭഗവാനിൽ സറണ്ടർ ആയി എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ഭൗതിക ശക്തി നമ്മളിൽ മാറും, മായ നമ്മളിൽ മാറും. അതേവരെ നമ്മളെ മായ പിടിച്ചിരിക്കും, നമ്മളെ പിടിച്ച് ഇങ്ങനെ വലിച്ചുകൊണ്ടിരിക്കും. വിഹേഷി ഗുണമായ എന്ന് പറഞ്ഞ പോലെ ഭയങ്കര ശക്തിയാണ്, അത് ഇങ്ങനെ പിടിച്ച് താഴ്ത്തിക്ക് വലിക്കും. എന്നിട്ട് വിശ്വാമിത്ര മഹർഷിക്ക് പോലും തെറ്റുകൾ സംഭവിച്ചു, നമുക്കറിയാം, അല്ലെ? അത്രയും പവർഫുൾ ആണ്. അപ്പൊ പിന്നെ നമ്മളെ അവസ്ഥ ചിന്തിച്ചാൽ മതി. ഭൗതിക പ്രകൃതിയുടെ അധീനയിൽ നിന്ന് മുക്തി നേടിയ ഉടനെ തടശക്തി എന്ന നിലയിൽ ജീവാത്മാ ആത്മീയ പ്രകൃതിയെ സംരക്ഷണത്തിൽ എത്തിച്ചേരുന്നു. അപ്പൊ നമ്മൾ ഉയർന്നു പോയി ഭൗതിക പ്രകൃതിയിൽ നിന്ന് രക്ഷപ്പെട്ടു, നമ്മൾ മായയിൽ നിന്ന് രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ അടുത്ത ശക്തിയിലേക്ക് നമ്മൾ കയറും, അടുത്തൊരു ലോകത്തിലേക്ക്. അതാണ് ആധ്യാത്മിക പ്രകൃതി. പിന്നെ അവിടുത്തെ ശക്തിയുടെ കൺട്രോളിലായി നമ്മൾ ആദ്യം മായ ശക്തിയുടെ കൺട്രോളിലായിരുന്നു. പിന്നെ നമ്മള് ആത്മീയ കാര്യങ്ങൾ ചെയ്ത് ഉയരുമ്പോ പിന്നെ നമ്മൾ അടുത്ത ലോകത്തിലെത്തണം. അടുത്ത ലോകത്തിലെത്തി ആ ശക്തിയുടെ കൺട്രോളിലായി തീരും. ഒരു മഹാത്മാവിന് കൃഷ്ണൻ ഒഴികെ മറ്റൊരു വിഷയത്തിലും താല്പര്യം ഉണ്ടാവില്ല. കൃഷ്ണനാണ് ആദ്യ പുരുഷനും സർവ്വകാരണങ്ങൾ കാരണമെന്ന് അദ്ദേഹത്തിന് അറിയാം. അതായത് ഈ അവസ്ഥയിലേക്ക് എത്തണമെങ്കിൽ ആ വ്യക്തിക്ക് ഭഗവാനാണ് എല്ലാത്തിന്റെയും കാരണത്തിന്റെ കാരണം എന്ന് മനസ്സിലാവും. ഓക്കെ, ഹരേ കൃഷ്ണ. ഒരെണ്ണം കൊണ്ട് വായിച്ചോട്ടെ, 14 കൊണ്ട് വായിക്കാം.
സതതം കീർത്തിയന്തോ മായതഞ്ജസ്തദൃഢ വൃദ്ധഃ നമസ്തഞ്ജത്തമാ ഭക്ത്യാ നിത്യായുക്ത ഉപാസതേ. എല്ലായ്പ്പോഴും എന്റെ കീർത്തികൾ ആലപിച്ചും നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചും എന്റെ മുന്നിൽ പ്രണമിച്ചുകൊണ്ടും ഈ മഹാത്മാക്കൾ നിരന്തരം എന്നെ ഭക്തിയോട് ആരാധിക്കുന്നു. അപ്പൊ ഭക്തി നമ്മളെ ഉയർന്ന തലത്തിലെത്തുമ്പോ ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതായത് 9-ാം അധ്യായത്തിൽ വരുമ്പോ തന്നെ എന്താ ലാസ്റ്റ് പറയുന്നത് എന്താണ്? 9-ാമത്തിന്റെ മീൻ പറയുന്നത് സതതം കീർത്തിയന്തോ. ഏത് സമയത്തും എന്നെ കീർത്തികൾ ആലപിക്കുക, എന്നെ കീർത്തിക്കുക, ഭഗവാനെ നമ്മളെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ആരെങ്കിലും പൊക്കി പറഞ്ഞാൽ നമുക്ക് ഇഷ്ടമായിരിക്കും അല്ലെ? അല്ലെ? ജനറൽ ആയിട്ടുള്ള കാര്യമാണ് അല്ലെ? ഭഗവാനെ നമ്മൾ കീർത്തിക്കുന്നു അല്ലെ? ഭഗവാനെ നമ്മൾ ഇൻഡയറക്റ്റ് ആയിട്ട് എന്താണ് ലിഫ്റ്റ് ചെയ്യണം അല്ലെ? അത് ചെയ്തിരിക്കണം നമ്മള്. അതാണ് ചുറ്റി പറഞ്ഞത്. എല്ലായ്പ്പോഴും എന്നെ കീർത്തികൾ ആലപിച്ച് നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ച് എന്റെ മുന്നിൽ. അത് എന്തുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്? നമ്മൾ എന്താണ് ഭഗവാൻ ഇത്രയും കീർത്തിക്കുന്നത്? കാരണം ഭഗവാനെ കീർത്തിക്കുമ്പോൾ നമുക്ക് ആനന്ദം കിട്ടണ ആരോണ്ടാണ്, അല്ലെങ്കിൽ നമ്മൾ ചെയ്യോ? അതാണ് ആ അവസ്ഥ. ആ അവസ്ഥയിലേക്ക് നമ്മൾ എത്തണം. അതാണ് ബുദ്ധിമുട്ട്. നമ്മള് ഭഗവാനെ കീർത്തിക്കുമ്പോ നമുക്ക് ആനന്ദം ലഭിക്കും. അങ്ങനെ ആനന്ദം ലഭിക്കുമ്പോൾ എന്താണ്? നമുക്ക് ആനന്ദം കിട്ടുന്ന കാര്യമാണെങ്കിൽ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യും അല്ലെ? അതാണ് പറഞ്ഞ അങ്ങനെ ചെയ്യുന്ന ആത്മാക്കളെയാണ് മഹാത്മാക്കൾ എന്ന് പറയുന്നത്. അങ്ങനെ അവരെ സ്ഥിരമായിട്ട് തന്നെ ഭക്തിയിൽ ആരാധിക്കുന്നു എന്നാ പറയുന്നത്. അപ്പൊ ഭക്തർ നിരാകാരവാദിയല്ല. സ്തുതിക്കുക എന്നാൽ പരമപുരുഷനെ കീർത്തിക്കുക, അവിടുത്തെ പുണ്യനാമങ്ങൾ സങ്കീർത്തനം ചെയ്യുക, സനാതന രൂപത്തെ വർണ്ണിക്കുക, ദിവ്യഗുണങ്ങളുടെ അസാധാരണ ലീലകളെ പ്രകീർത്തിക്കുക എന്നിവയൊക്കെയാണ്. ഒരു ഭക്തൻ എന്ന് പറയുമ്പോ ഒരു രൂപം ഉണ്ടാവും. ഭഗവാൻ ഒരു രൂപത്തെ ആരാധിക്കാൻ പറ്റുള്ളൂ ഭക്തനെ സംബന്ധിച്ച്. കാരണം നമ്മൾ ഒന്നില്ലാത്തതിനെ കീർത്തിക്കാൻ പറയുന്നത് നമുക്ക് നടക്കോ? പ്രാക്ടിക്കൽ അല്ല. അങ്ങനെയാണ്. അപ്പൊ ഒരു രൂപത്തെയാണ് ഭഗവാന്റെ ലീലകള്, ഗുണങ്ങള്, പുണ്യനാമങ്ങളെ കീർത്തിക്കുന്നവനെ ഭക്തൻ എന്ന് പറയും. പക്ഷെ അപ്പൊ ഭഗവാൻ ഒരു രൂപമുണ്ട്. ഭഗവാന്റെ നിരാകാര ഭാവമാണ് ബ്രഹ്മജ്യോതിസ്. അപ്പൊ എന്താണ് നിരാകാരം? എന്താണ് ഭഗവാന് രൂപമില്ല എന്ന് പറഞ്ഞത്? എന്താണ് അത്? ഭഗവാന്റെ ബ്രഹ്മജ്യോതിസ്. ഭഗവാന്റെ ചുറ്റും ആ ചൈതന്യം, ആ വെളിച്ചം, അതിനെയാണ് നമ്മൾ ബ്രഹ്മജ്യോതിസ് എന്ന്. അതാണ് നിരാകാര ഭാവം എന്ന് പറയുന്നത്. അതിൽ തൽപരനായവനെ ഭഗവിധ മഹാത്മാവായി ഗണിച്ചിട്ടില്ല. അങ്ങനെ അതിലാഗ്രഹം ഭഗവാന്റെ ആദ്യ രൂപം നമ്മൾ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനത്തെ വ്യക്തിനെ ഭഗവത്ഗീതയിൽ മഹാത്മാവായിട്ടില്ല. അദ്ദേഹം ഭക്തൻ തന്നെയാണ്, പരിപൂർണമായ ഭക്തിയിലേക്ക് എത്തിയിട്ടില്ല. ഭക്തിയുത സേവനം ആയാസരഹിതമാണെന്ന് ഭക്തി സേവനം എന്ന് പറഞ്ഞാൽ ആയാസരഹിതമാണ്. കർക്കശമായ തപശ്ചര്യയോ വൃദ്ധമോ ഇതിന് ആവശ്യമില്ല. നിപുണനായ ഒരു അധ്യാത്മ ഗുരുവിന്റെ സഹായമുണ്ടെങ്കിൽ ആർക്കും ഗൃഹസ്ഥനായാലും സന്യാസിയായാലും ബ്രഹ്മചാരിയായാലും ശരി, ഈ ലോകത്തിൽ എവിടെ ഏത് അവസ്ഥയിലിരുന്നാലും ഭഗവത് ഭക്തിയോടെ ഈ സേവന കർമ്മങ്ങൾ നിർവഹിക്കാം. ഭക്തിയുടെ പ്രത്യേകത അതാണ്. ഇതിന് വളരെയധികം കഠിനമായ നിയമങ്ങൾ വേണ്ട. ഭഗവാനെ മാത്രം ചിന്തിക്കുക, ഭഗവാന് വേണ്ടി പ്രയത്നിക്കാനുള്ള നിയമങ്ങൾ ആരൊക്കെയെന്ന് അറിയണം? ഭക്തന്മാരൊക്കെയെന്ന്. അതാണ് ആത്മീയ ഗുരുവിന്റെക്കെന്ന് നമ്മൾ മനസ്സിലാക്കി അത് സ്ഥിരമായിട്ട് ചെയ്തു പോവാം. കാരണം എന്താണ്? നമുക്ക് എന്താ പറയുക, സത്യയുഗത്തിലെ പോലെയോ മറ്റുള്ള യുഗത്തിലെ പോലെയുള്ള അത്ര പെർഫെക്ഷൻ നമുക്കില്ല. അത് കാരണം കൊണ്ടാണ് നമ്മൾ എന്താണ് ഭക്തിയുത സേവനം വളരെ സിമ്പിളായിട്ട് ആത്മീയ ആചാര്യന്മാർ പറഞ്ഞ പോലെ നമ്മൾ ചെയ്യാന്ന് പറഞ്ഞത്. കലിയുഗത്തില് നാമം ജപിക്കാൻ തന്നെ പറ്റില്ല. പിന്നല്ലേ യജ്ഞവും, പിന്നെ അതുപോലെ തന്നെ ദാനവും, അതുപോലെ തന്നെ വിഗ്രഹാരാധന എന്നൊക്കെ പറയുന്നത് ബുദ്ധിമുട്ടാണ്. അത് തെറ്റൊന്നല്ല, അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഓക്കെ, ഹരികൃഷ്ണ നമുക്ക് നിർത്താം. ഇത്രയും പറഞ്ഞതിൽ ഞാനൊന്ന് റിപ്പീറ്റ് ചെയ്തോട്ടെ, സ്പീഡിൽ ഞാൻ തീർക്കാം. സമ്മറി പറയണം. സമ്മറി ഒന്ന് പറഞ്ഞു പോവാം. അതായത് 3-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞത് എന്താണ്? ഒരിക്കലും ഭക്തി ഇല്ലാത്ത ഒരു വ്യക്തിക്ക് എന്നെ പ്രാപിക്കാൻ കഴിയില്ല. ക്ലിയർ കട്ട് പറഞ്ഞു. വിശ്വാസം ഇല്ലെങ്കിൽ ഭഗവാന് കിട്ടില്ല. വെറുതെ നമ്മൾ കുറെ ബുക്ക് വായിച്ച് കുറെ ഞാൻ ഉണ്ടാക്കിയിട്ട് കുറെ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നമുക്ക് കിട്ടില്ല. ഭക്തി തന്നെ വേണം ഭഗവാന് കിട്ടണമെന്ന് ഭഗവാൻ പറയാണ്. പിന്നെ ഭഗവാൻ പറയുന്ന വേറെ എന്ന് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഈ പ്രപഞ്ചത്തിൽ ഞാൻ വ്യാപിച്ചിരിക്കുകയാണ്. അതൊരു ഭഗവാനെ നമ്മള് സാധാരണ മറ്റു പലരും പറയും വ്യാപിച്ചിരിക്കുന്ന ഭഗവാന് പിന്നെ എങ്ങനെ രൂപം ഉണ്ടാവുന്ന വരുന്ന ക്വസ്റ്റ്യൻ ഈ ശ്ലോകത്തിൽ നിന്നാണ്. ഈ പ്രപഞ്ചത്തിലെമ്പാടും ഞാൻ വ്യാപിച്ചു നിൽക്കാണ്. എല്ലാ സർവ്വഭൂതങ്ങളും എല്ലാവരും എന്നിനുള്ളിലാണ്, പക്ഷെ ഞാൻ അവയിലല്ല. അപ്പൊ ഭഗവാൻ തന്നെ, അപ്പം നമ്മൾ അതിന് മനസ്സിലാക്കും ഭഗവാന്റെ ശക്തിയാണത്. പിന്നെ അതും കൂടെ അത് ക്ലിയർ ചെയ്ത് പറഞ്ഞു തരാനാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിനും നിയന്ത്രിക്കുന്നത് ഞാൻ തന്നെയാണ്. എല്ലാത്തിന്റെയും ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഒരു അംശമല്ല. അത് പ്രപഞ്ചം വേറെ, ഭഗവാന്റെ ശക്തി വേറെ, ഭൗതിക ശക്തി വേറെ, ഭഗവാൻ വേറെ.
ഇങ്ങനെ തിരിച്ച് തിരിച്ച് പറഞ്ഞു തരുന്നത്. മറിച്ച് ഞാനാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നിൽ നിന്നാണ് ഇത് വന്നിട്ട്. അപ്പൊ ഞാൻ വേറെ, പ്രപഞ്ചം വേറെ. പിന്നെ അടുത്ത് പറയുന്നത് ഒരേ കൽപ്പങ്ങൾ കഴിയും തോറും, കൽപ്പം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ബ്രഹ്മാവിന്റെ രാത്രി, ആ സമയത്ത് നമ്മള് ഭഗവാനിലേക്ക് തന്നെ ചേരും. അതേപോലെ തന്നെ ഇവൻ ബ്രഹ്മാവിന്റെ കാലം കഴിയുമ്പോൾ, അതായത് 100 വർഷം കഴിയുമ്പോൾ, ആ സമയത്ത് മഹാപ്രളയം എന്ന് പറഞ്ഞു, ആ സമയത്ത് ഇതേപോലെ തന്നെ ഭഗവാനിലേക്ക് വരും. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാകുമ്പോ വീണ്ടും നമ്മളെ കർമ്മങ്ങൾക്കനുസരിച്ച് വീണ്ടും നമ്മൾ ഇങ്ങോട്ട് പുറത്തേക്ക് വരും. പിന്നെ പ്രപഞ്ചം എന്ന് പറയും. പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്. അപ്പൊ അതെന്താണ്, അതിങ്ങനെ വരും പോവും, ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. നമ്മൾ പറഞ്ഞില്ലേ, ഒരു ബ്രഹ്മാണ്ടങ്ങൾ വരുന്നത് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ബ്രഹ്മാണ്ടങ്ങൾ വരും, അത് നശിച്ചുകൊണ്ടിരിക്കും ഇങ്ങനെ. അതേപോലെ തന്നെ ഭഗവാൻ എന്ന് പറഞ്ഞാൽ ഭഗവാൻ ഈ പ്രപഞ്ചത്തിന്റെ യാതൊരു കാര്യത്തിനും ഭഗവാന് യാതൊരു കണക്ഷനും ഇല്ല. കുറെ നിയമങ്ങളുണ്ട്, ആ നിയമത്തിനനുസരിച്ചാണ് പറയുന്നത്. അതിനൊരു ജഡ്ജിയുടെ ഉദാഹരണം പറഞ്ഞു. ജഡ്ജിക്ക് തെറ്റോ ശരിയെന്നല്ല, അവിടെ വന്നിട്ടുള്ള ആയ കറക്റ്റ് റൂൾ വെച്ചിട്ട് പോകാന്ന് മാത്രമേ ഉള്ളൂ. അത്രേ ഉള്ളൂ ഭഗവാന്റെ കാര്യം. ഒരു വ്യക്തിനോട് സ്പെഷ്യൽ കൺസിഡറേഷൻ ഇല്ല, എല്ലാവരെയും ഒരേപോലെ തന്നെയാണ് ഭഗവാൻ കാണുന്നത്. അതിന് ഉദാസീന എന്ന് പറഞ്ഞിട്ടുള്ള ആ വേർഡ് പറഞ്ഞത്. പിന്നെ ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് തന്നെയാണ് ഈ ഭൗതിക ലോകത്തിലുള്ള ഭൗതിക ശക്തി ചരാചരങ്ങളെ നിയന്ത്രിക്കുന്നത്. അത് നിയമമാണ്. പിന്നെ വേറെ പോയിന്റ് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭഗവാനെ ചില വ്യക്തികൾ എന്താണ് മനുഷ്യരൂപത്തിൽ അവതരിക്കുന്നുണ്ട്. ഭഗവാൻ പല സമയത്ത് നമുക്കറിയാം പല രീതിയിലും ഭഗവാൻ അവതരിക്കുന്നുണ്ട്, അവതാരങ്ങളായിട്ട് ഭഗവാൻ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് തോന്നുമ്പോ ഇപ്പൊ സിമ്പിൾ ആയിട്ട് ശങ്കരാചാര്യനെ കണ്ടാലും നമ്മൾ എന്താ വിചാരിക്കുക, ഒരു മനുഷ്യനാണെന്ന് ചിന്തിക്കുള്ളൂ അല്ലെ. അത് അറിവുള്ള വ്യക്തികൾക്ക്, ആ ഭക്തന്മാർക്കോ മനസ്സിലാവുള്ളൂ ശങ്കരാചാര്യൻ ആരാണ്, ഭഗവാന്റെ അവതാരമാണ്. അങ്ങനെ അതേപോലെ തന്നെ അപ്പൊ ഭഗവാൻ തന്നെ അവതരിച്ചിട്ടുള്ള സമയത്ത് തന്നെ നമുക്കറിയാം അല്ലെ, ദുര്യോധനൻ പറയുന്നുണ്ട്. ദുര്യോധനൻ ഭഗവാൻ ചെന്നിട്ട് സന്ധി സംഭാഷണത്തിന് ചെല്ലുമ്പോ വിശ്വരൂപം പാർഷ്യലായിട്ട് മുഴുവനല്ല കാണിച്ചു കൊടുക്കുമ്പോ ഈ മായാജാലിനെ പിടിച്ച് കെട്ടിടാനാണ് പറയുന്നത്. അതാണ് പറഞ്ഞു മൂഢന്മാരുന്നൊരു സാധാരണ മനുഷ്യനായിട്ട് തന്നെയാണ് കാണുന്നത്. അത് തെറ്റാണ്, അത് എന്റെ അതീന്ദ്ര സ്വഭാവം അറിഞ്ഞുകൂടാ അവർക്ക് എന്നാ പറയുന്നത്. കാരണം അതിന് ഉദാഹരണമാണ് പറയുന്നത്. വാസുകിരിയും ദേവികവാസന്മാര് പുത്രനായിട്ട് ജന്മം എടുക്കല്ലേ ചെയ്തത്, ആ സമയത്തും ഭഗവാൻ അവിടെ അവതരിക്കുകയാണ്. അത് 4 കൈകളോട് അവതരിക്കുകയാണ് ചെയ്തത്. പിന്നെ പറയണത് ഭഗവാനെ മനുഷ്യനായിട്ട് കാണുന്ന രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരുന്നു കഴിഞ്ഞാൽ അവരെല്ലാ പ്രതീക്ഷകളും നഷ്ടമാവും എന്നാണ് പറയുന്നത്. പിന്നെ ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാന്റെ സേവനം, അത് അറ്റ്ലീസ്റ്റ് ദൈവിക പ്രകൃതിയിൽ എത്തുന്നവർക്ക് മാത്രമേ ഭക്തിപൂർവ്വം ഭഗവാനെ സേവിക്കാൻ കഴിയുള്ളൂ. അങ്ങനെ ആ സമയത്ത് ഭഗവാൻ ഏത് സമയത്തും കീർത്തിക്കണം, നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിക്കണം. അങ്ങനെയാണ് മഹാത്മാക്കൾ എന്നെ നിരന്തരമായി ആരാധിക്കുന്നത്. അതിൽ ആനന്ദം കാണണം. ആനന്ദം എന്ന് പറയുന്നത് ഭഗവാനെ ആരാധിക്കുന്നതിലൂടെയാണ്, ഭഗവാനെ കീർത്തിക്കുന്നതിലൂടെയാണ് ആ വ്യക്തി ആനന്ദം കൊള്ളുന്നത് എന്ന് പറയുന്നത്. ഓക്കെ ഹരേഷ്, ഇത്തരം പറഞ്ഞതിൽ എന്തെങ്കിലും പോയിന്റ്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം. അത് കണ്ട് പ്രഭുവിന്റെ ക്വസ്റ്റ്യനിലേക്ക്.